और द स्टेट डिस्ट्रिक्ट प्रेसिडेंट ऑफ केएसआई इज आल्सो देयर एंड ओके ऑफिशियल्स फ्रॉम सीएमए टाई केरला आर आल्सो देयर दीना गुड ओके सो वी आर गोना स्टार्ट नाउ गुड इवनिंग एवरीवन एल्लावर्क्कुम हार्दम स्वागतम दिस इज अ हैंड होल्डिंग एमएसएमई वेबिनार सीरीज दैट्स वी हैव बीन होस्टिंग इट फॉर सम टाइम नाउ वेयर वी हैव एमिनेंट स्पीकर्स हु talk about multiple areas. We have conducted 8 series already. This is the 9th one, which we've been hosted by Vriddhi CTS, along with partners like KSSIA, Calicut Memorial Association, TAI Kerala, FUMA, and so on. Vriddhi Consulting and Training Services has been conducting webinar series, and we had eminent experts and specialists who have shared their wisdom, experience, and provided guidance to the entrepreneurs using this medium of webinar series. We have eminent speakers like Mr. Vivek Krishna Govind, Senior Partner, Chartered Accountant, Damodar Avanur, Director, Chetana Formulations, M. Khalid, State President of KSSIA, C. Chidambaramayya, Partner CFO, Bridge Services, Mr. Paulos, AGM MSME, Dr. Sajid Gopinath, CEO, Kerala Startup Mission, then now Vice Chancellor, Mr. Nawaz Miran, Chairman, Eastern Group, Mr. Razak, Managing Director, VKC, Dr. Abraham Koshi, former Professor of Marketing, IIM, Ahmedabad, VKC Naushad, MD of VKC Group, C. Padma Kumar, Mr. KP Ramachandran Nair, Dr. Jayan Kunyum, MP Sriram, CB Mukundan, Labor Loss Consultant, and Mr. P. A. Najib, GM District Industries Center, Mr. Balagopal Chandrasekhar, founder of Thiruma Pen Park, and many more, right, who have been addressing the MSME segment in this under this webinar series. Today we have two other eminent personalities coming up from the startup entrepreneurial ecosystem who is going to share their wisdom and expertise today. To start with, I will invite M. Abdul Rahman, the president of KSSIA Kozhikode unit, to deliver the welcome address. Over to you, Rahimka. Thank you, Anibad. Bahumana Pata, Nate program Ulgaran, KSSIA State Person, Farika. Nate program conducting Mr. Ajay Sir, Vriddhi Managing Partner. Nate speaker, Sri Dina Jacob, Mr. Jacob Raffer, Coordinator Mr. Anil Balan, Nanni Eldos Johnson, Prepata Matu Vasai Surpigal, Koikod KSSIA, Adale, the consultant goodies, Samitamai Sangadi Bikuna, Yamasimi Vaikatiana, the Umbadam Bagaman, Nevide, the program Narthunga. ഇതിൽ ടൈ കേരള സ്റ്റാർട്ടപ്പ് സി എം എ എന്നിവരും സഹകരിച്ചു കൊണ്ടാണ് ഈ മോട്ടി ക്ലാസിൻ്റെ ഇന്നിവിടെ പ്രത്യേകിച്ച് ആദരിക്കുന്നത്. നമുക്കറിയാം വ്യവസായികൾ ഈ കോവിഡ് പ്രയാസത്തിൽപ്പെട്ട് വളരെയേറെ മാനസികമായിട്ടുമെല്ലാം വളരെയേറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ സാമ്പത്തികമായും അതുപോലെ മാനസികമായും പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ മോട്ടി ക്ലാസ് വളരെയേറെ ഉപകാരം വ്യവസായികൾക്ക് ഉണ്ടാകുന്നുണ്ടെന്ന് വളരെയേറെ പരമാർത്ഥമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വ്യവസായികൾക്ക് ഒരു മാനസികമായ ധൈര്യം ലഭിക്കാനും അവർ സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങളിൽ നിന്നും മുന്നോട്ട് പോകാനും ഉള്ള ഒരു പ്രചോദനം കൂടിയാണ് ഈ ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള മീറ്റിംഗ് സംഘടിപ്പിച്ച എല്ലാവർക്കും ഇതിന് പ്രത്യേകം നന്ദിയും കൂടി അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ വന്ന എല്ലാവരെയും സ്വാഗതം അർപ്പിക്കുക മാത്രമാണ് എൻ്റെ ജോലി. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ ബഹുമാനപ്പെട്ട KSSIA സ്റ്റേറ്റ് പ്രസിഡന്റ് ഖാലിദ് ഖാൻ അവർക്കെ ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ സ്വാഗതം ചെയ്യുന്നു. KSSIA പേരിൽ, കോഴിക്കോട് ജില്ലയുടെ പേരിൽ പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഉദ്ഘാടനം ഞാൻ ഖാലിദിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞാൻ ടോപ്പിക് പറഞ്ഞോളാം. ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഖ്യ അതിഥികളായ ശ്രീമതി ദിന ജേക്കബ് ആൻഡ് ശ്രീ ജേക്കബ് റഫേൽ, ഈ വൃദ്ധി കൺസൾട്ടിംഗ് ഏജൻസിയുടെ മാനേജിംഗ് പാർട്ണറായ അജയൻ, കോർഡിനേറ്റർ അനിൽ, മറ്റ് വളരെയധികം പ്രമുഖ വ്യക്തികൾ ഇന്ന് ഈ വെബിനാറിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും വൃദ്ധി കൺസൾട്ടൻറ്റും കേരള സംസ്ഥാന ചെറുകിട വ്യവസായ അസോസിയേഷൻ്റെ കോഴിക്കോട് ജില്ല സംയുക്തമായി ഇവിടെ നടത്തുന്ന എം എസ് എം ഇക്ക് വേണ്ടി ഹാൻഡ് ഹോൾഡിംഗ് എം എസ് എം ഇ 9th സെഷൻ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ വിത്ത് ഫൈനാൻസ് ആൻഡ് ബാങ്കിങ് സെക്ടർ ഇംപ്ലിക്കേഷൻ ഫോർ എം എസ് എം ഇ എന്നുള്ള സബ്ജക്റ്റാണ്. വളരെ പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ്. ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു സബ്ജക്റ്റിനെ തിരഞ്ഞെടുത്തിൽ ആദ്യമായി നമ്മുടെ ഇതിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് എം എസ് എം ഇ യൂണിറ്റ്. കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗവൺമെൻറ് കണക്ക് പ്രകാരം തന്നെ ഏകദേശം 200,000 ചെറുകിട വ്യവസായ യൂണിറ്റുകളുണ്ട്, എം എസ് എം ഇകളുണ്ട്. അതിൽ ഏകദേശം ഒരു 15,00,000 ആളുകൾ തൊഴിൽ നൽകും. ഇന്ത്യ രാജ്യത്ത് പറയുകയാണെങ്കിൽ ജി ഡി പിയുടെ ഏകദേശം 33% എം എസ് എം ഇ സെക്ടറിൽ നിന്നാണ്. അതുപോലെ മൊത്തം എക്സ്പോർട്ടിൻ്റെ 45% എം എസ് എം ഇ യൂണിറ്റുകളിൽ നിന്നാണ്. ഇന്ത്യയിലാകെ ഏകദേശം 6,65,00,000 എം എസ് എം ഇ യൂണിറ്റുകളുണ്ടാകുന്ന കണക്ക്. അതിൽ തൊഴിലെടുക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളാണ് ഇന്ത്യ രാജ്യത്ത് എം എസ് എം ഇ യൂണിറ്റുകൾ തൊഴിലെടുക്കുന്നത്. ഈ എം എസ് എം ഇ യൂണിറ്റുകൾ ഇന്ത്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭാഗം എന്നുള്ള നിലക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ഒക്കെ എം എസ് എം ഇയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പലവിധ സ്കീമുകളും നടപ്പിലാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നടപ്പിലാക്കുന്ന സ്കീമുകളൊന്നും യഥാർത്ഥത്തിലുള്ള എം എസ് എം ഇ യൂണിറ്റുകളിലേക്ക് പലപ്പോഴും എത്തിച്ചേരുന്നില്ല. അതിന് കാരണങ്ങൾ പലതും അറിയപ്പെടാതെ പോകുന്നത് കൊണ്ട് തന്നെയാണ്. ഇങ്ങനെയുള്ള വെബിനാറിൽ കൂടി എം എസ് എം ഇ സെക്ടറിലുള്ള വ്യവസായികളെ അവർക്ക് ഗുണകരമായിട്ടുള്ള ബാങ്കിങ് സെക്ടറിലും ഫൈനാൻഷ്യൽ സെക്ടറിലും ഒക്കെയുള്ള പല കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ, ലളിതമായ രീതിയിൽ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വളരെ എക്സ്പെർട്ടായിട്ടുള്ള രണ്ട് പ്രമുഖ വ്യക്തികൾ ഇന്നിവിടെ ക്ലാസ് എടുക്കുന്നത്. അവർ എം എസ് സിയുടെ വായ്പാ രംഗത്തെ സാങ്കേതിക മേഖലയിലുണ്ടായിരിക്കുന്ന ഡിജിറ്റൽ പുരോഗതിയെ പറ്റിയിട്ടും അത് നമുക്ക് എം എസ് എം ഇക്ക് അതെങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെ പറ്റിയിട്ടും, അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എം എസ് എം ഇയുടെ ഈ സാമ്പത്തിക മേഖലയ്ക്ക് വളരെ മുതൽക്കൂട്ടായിരിക്കുന്ന ട്രെഡ്സിൻ്റെ, നമ്മളൊരു പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമുക്ക് പേയ്മെൻറ്റ് വളരെ ചിലപ്പം 1 മാസം കഴിഞ്ഞോ 2 മാസം കഴിഞ്ഞോ പേയ്മെൻറ്റ് കിട്ടുള്ളൂ. ആ പേയ്മെൻറ്റ് നമുക്ക് ഇമ്മീഡിയറ്റ് കിട്ടുന്ന ഒരു സംവിധാനമാണ് ട്രെഡ്സ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കും. ഇൻവോയ്സ് ഡിസ്കൗണ്ടിങ് ഫെസിലിറ്റീസ്, ഇൻവോയ്സ് ഡിസ്കൗണ്ടിങ് ഫെസിലിറ്റീസ് ഉണ്ട് എന്നുള്ളത് തന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ മിക്കവാറും എം എസ് എം ഇക്ക് അറിയപ്പെടാതെ പോയിട്ടുണ്ടായി. അത് അവർക്ക് വേണ്ടി ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളത്
ഇതുകൊണ്ട് തന്നെ ഇന്നത്തെ MSME യൂണിറ്റുകൾക്ക് അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നതിനെ പറ്റിയൊക്കെ വളരെ വിശദമായി തന്നെ ജേക്കബ് റാഫേലിലൂടെ ക്ലാസ് എടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും നമ്മുടെ ബാങ്കിങ് മേഖല വളരെ നല്ല രീതിയിൽ ഡിജിറ്റലൈസേഷൻ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. നമുക്കെല്ലാവർക്കും ബാങ്കിൽ പോകാതെ തന്നെ ബാങ്കിങ്ങുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു മൊബൈലിലോ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാവുന്ന രീതിയിലേക്ക് ബാങ്കിങ് മേഖലയിലുള്ള ആധുനിക IT സംവിധാനങ്ങൾ ആ രീതിയിലേക്ക് നമുക്ക് തുടർന്ന് വലുതായിട്ടുണ്ട്. നമ്മളൊക്കെ ഒരു ചെക്ക് കളക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ 15 ദിവസം 20 ദിവസം ഒക്കെ കഴിഞ്ഞ് പാസ്സായി വരണമെങ്കിൽ തന്നെ ദിവസങ്ങളോടെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ വ്യവസായം തുടങ്ങിയ ആൾക്കാരാണ് നമ്മളൊക്കെ. ഇന്ന് നമുക്കൊരു ചെക്ക് ബാങ്കിൽ കൊടുത്താൽ നെക്സ്റ്റ് ഡേയിൽ നമ്മളെ അക്കൗണ്ട് അത് ക്രെഡിറ്റ് കിട്ടുന്ന രീതിയിലേക്കുള്ള ഡിജിറ്റൽ സംവിധാനം ആ രീതിയിലേക്ക് ഉയർന്നു വന്നിരിക്കും. കൂടാതെ നമുക്കൊരാൾക്ക് പേയ്മെന്റ് കൊടുക്കണമെങ്കിലോ നമുക്കൊരു പേയ്മെന്റ് കിട്ടണമെങ്കിലൊക്കെ ഇന്നത്തെ റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെന്റ് RTGSഉം നാഷണൽ ഇലക്ട്രോണിക്സ് ഫണ്ട് ട്രാൻസ്ഫർ NEFT ഒക്കെ ഉപയോഗപ്പെടുത്തുന്നത് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള സംവിധാനമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടല്ല. ബാങ്കിങ് മേഖലയിൽ വളരെ പെട്ടെന്നാണ് ഈ ഒരു ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു ബാങ്കിൽ ലോൺ അപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിലും അത് നമുക്ക് ഓൺലൈനായിട്ട് ലോൺ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനും സാങ്ഷനൊക്കെ ഓൺലൈനായി തന്നെ കിട്ടുന്ന രീതിയിലേക്ക് നമ്മളെ ബാങ്കിങ് സംവിധാനം ഉയർന്നു പോയിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാതെ കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇന്നിവിടെ ഡീന ജേക്കബും അതേപോലെ തന്നെ ജേക്കബ് റാഫേലും ഒക്കെ ഇവിടെ പ്രതിപാദിപ്പിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് ഞാൻ എൻ്റെ സമയം അതിലേക്ക് എടുക്കുന്നില്ല. വളരെ പ്രധാനമായിട്ട് ഇതിൻ്റെ ഇന്നത്തെ പ്രേക്ഷകരൊക്കെ കാത്തു നിൽക്കുന്നത് ഇന്നത്തെ നമ്മുടെ പ്രമുഖ വ്യക്തികളിൽ നിന്നുള്ള സംഭാഷണം, അവരുടെ എന്താണ് അവർ നമുക്ക് വേണ്ടി നമ്മുടെ ഈ MSME രംഗത്തെ വ്യവസായത്തെ അടുത്ത ലെവലിലേക്ക് ആക്സിലേറ്റർ ചെയ്ത് കൊണ്ടുപോകാൻ എങ്ങനെ പറ്റുമെന്നുള്ളതിനെ പറ്റി കൂടുതലായിട്ട് നമുക്ക് അവയർനെസ് തരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിനുവേണ്ടി അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ സംഘാടകർക്കും അതേപോലെ ഇന്നിവിടെ ഈ പ്രോഗ്രാം കേൾക്കാൻ ഏകദേശം 66 ആളുകളോട് ഇന്നിവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ആളുകൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ ഇതുവരെ നടത്തിയിരിക്കുന്ന വൃദ്ധിയും KSSI കൂടി നടത്തിയിരിക്കുന്ന 8 സെമിനാറുകളിലൊക്കെ വെബിനാറുകളിലൊക്കെ ധാരാളം ആളുകൾ 100 കൂടുതൽ 150 ആളുകൾ പങ്കെടുത്തിരുന്ന സെമിനാറുകളും ഡിജിറ്റ് ഈ വെബിനാറാണ് നടത്തിയിരുന്നത്. അതേപോലെ തന്നെ ഇന്നത്തെ വെബിനാറിലും കൂടുതൽ ആളുകൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു സബ്ജക്റ്റാണ് മിസ്റ്റർ അജയനും ടീമും തിരഞ്ഞെടുത്തത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ ചെറുകിട വ്യവസായ മേഖലയ്ക്ക് അതൊരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ അത് സംശയമില്ല. ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. Thank you very much, Khalidka. Really appreciate that with the insights that you have given. I would invite K. Ajayan, Managing Partner, Vriddhi CTS, to give a brief about the topic of today, digital transformation in the finance and the banking sector, implication for MSME. Over to you, Mr. Ajayan, sir. Thank you, Anil. Thank you, Mr. Khalid, and
participants, our respected important speakers. And sorry, your video is not on. Yeah. Sorry. Yes. That. Yeah. Good. And I can see Mr. K.T. Thomas is here, MD, ex-MD, Milma. He has joined, and we have Srimati Lakshmi Narayan, editor of and CEO of Business Day, also has joined, and many important speakers are here already. Important senior level executives, promoters, entrepreneurs are here. Nice to see you all. And good evening to all of you. Mr. Anil, നമ്മുടെ MSME handholding webinar-നെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. But I would like to say that we started in a small way, but we started with clear objective in mind, and there was a definite purpose also why we started this. And as we planned, things have changed, and this has reached the impact and the reach has been very, very encouraging. No doubt about that. The speakers were all willing to come and address the MSME segment, and the MSME segment was very keen to listen and take all the inputs what they give. And we have taken very much care to choose the relevant topics applicable for the time, bring the leading icons and competent and experienced brains to speak to the industry and the MSME promoters. And they were with us throughout the journey. Even now, they call us and tell anything from their part, any support they want to do this segment, which is MSME, especially the SME segments, they are ready with us. And so these sessions have given the MSME segment very, very, very invaluable inputs, which will help them not only to tide over the present crisis, but also forge ahead, because this will give them lots of exposures on what's happening. Although there has been crisis, this has been a learning time for them. Lots of things on collaborations, lots of things on finance, lots of things on technology, and how affordable it is, and how it has, because ഒരു കാലത്തൊക്കെ reach ചെയ്യാൻ പോലും പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന ടെക്നോളജിയും ഇതെന്താണെന്ന് മനസ്സിലാക്കാനും അതെങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് അവർ പലരും മനസ്സിലാക്കാനും ചിന്തിക്കാനും തുടങ്ങിയിരിക്കുന്നു. ആ വിധത്തിലുള്ള പല ഇൻപുട്സും ഫീഡ്ബാക്സും നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് ദ സപ്പോർട്ട് ദാറ്റ് ഹാസ് ബീൻ എക്സ്റ്റെൻഡ് ബൈ കേരള സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ സ്റ്റേറ്റ് പ്രസിഡന്റ് മിസ്റ്റർ ഖാലിദ് ഹാസ് ബീൻ അമേസിംഗ്. ആൻഡ് കേരള സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ കോഴിക്കോട് യൂണിറ്റ്, ടൈ കേരള, കേരള സ്റ്റാർട്ടപ്പ് മിഷൻ, കാലിക്കറ്റ് മാനേജ്മെന്റ് അസോസിയേഷൻ, ദേ ഓൾ കെയിം ടുഗദർ ആൻഡ് ജോയിൻ വി ഓൾ ജോയിൻ ടുഗദർ ടു ക്രിയേറ്റ് എ യുണീക് കൊളാബറേറ്റീവ് ഇനീഷ്യേറ്റീവ്. ഐ വുഡ് സേ ദാറ്റ് ദിസ് എ യുണീക് കൊളാബറേറ്റീവ് ഇനീഷ്യേറ്റീവ് വെയർ ഓൾ ദീസ് ഓർഗനൈസേഷൻ കം ടുഗദർ ആൻഡ് remain focused to give the support to this segment. That is something that should be followed. It can help other segments also. Now this webinar we'll be discussing two very important topics: how digital transformation in finance and is changing the MSME lending landscape. Nammal paranja palaye karyangalil nokka kaalam maari kanjirikkunu innu nadakkunna fintechum. ഫിൻടെക് എന്ന് പറഞ്ഞ വേർഡ് പലപ്പോഴും എം എസ് എം ഇയിലും എസ് എം ഇ ഒക്കെ കേൾക്കുമ്പോൾ ഇതെന്തോ ഒരു നിങ്ങൾക്ക് അപ്രാപ്യമായ സംഗതിയാണോ എന്നുള്ളതോ, അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് അപ്ലിക്കബിൾ അല്ല എന്നുള്ള ഒരു തോന്നൽ, അങ്ങനെയല്ല. ബിക്കോസ് ഫിൻടെക് ആണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് അട്രാക്ട് ചെയ്യപ്പെടുന്ന സെഗ്മെൻറ്റ്, മാത്രമല്ല ഏറ്റവും കൂടുതൽ വാല്യുവേഷൻ ചെയ്യുന്നതും യൂണിക്കോൺസ് ആയിട്ട് മാറിയിരിക്കുന്ന സ്റ്റാർട്ടപ്സ് മുഴുവൻ ഫിൻടെക്കിലുള്ളതാണ്. നല്ല പെർസെൻറ്റേജ് ഇവർ ദേ ആർ ടോട്ടലി ചേഞ്ചിങ് ദ ബാങ്കിങ് സിനേറിയോ. ബാങ്ക് കൊടുക്കുന്ന സർവീസുകൾ banks never decide, though they have a big database of the customers, they never decided, they never dared to move from what they are doing. But fintechs gave them experience to the customers, how the financial transaction journey can be smooth and experience also. Not only that, they gave them focused for this SME segment to focus more on their core aspect, more on their thinking aspect, leaving alone all those internal management, accounting, and technology has taken over all those things. And we have Ms.
Dina Jacob with us today, and CFO and founder of Open Financial Technologies Private Limited. She will be talking about how this startup, Open Financial Technology, has evolved, how it is helping the MSME segment, what are the benefits that they can get, because the most interesting aspect is that technology at affordable rates, and that's a growth, put you in the growth trajectory for tomorrow, and also give you lots of options how you, to do business, how to take loans, how to structure your finance, how to manage your accounts, how to manage your receivables, or there, how to manage your working capital, which is the most crucial, most critical aspect for especially for an SME segment. The other thing is the amazing trends, the facility of discounting of invoices for MSMEs to overall operational and practical. It's about either that number of receivables. Think about you are getting your receivables and sitting on it, and you are going to the bank, sitting with them to get a discount, and they are discounting at the rate which is decided by the bank. Now here's an opportunity. നിങ്ങൾക്ക് കിട്ടുന്ന receivables. ആ റിസീവബിൾസ് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം വരികയാണ്. ആ ട്രേഡ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് റിസീവബിൾസ് ഇട്ട് കഴിഞ്ഞാൽ യു ഗെറ്റ് ആൻ ഓപ്ഷൻ ടു ഡിസൈഡ് വിച്ച് അറ്റ് വാട്ട് റേറ്റ് ഐ ഷുഡ് സെൽ മൈ റിസീവബിൾസ്. യു ഗെറ്റ് ദാറ്റ് ഓപ്ഷൻ. അത് മാത്രമല്ല, നിങ്ങൾക്ക് അത് കിട്ടിക്കഴിഞ്ഞ് വിറ്റ് കഴിഞ്ഞാൽ യു ഗെറ്റ് ദ മണി ബാക്ക് ഫാസ്റ്റ്, വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നു. മാത്രമല്ല, ദാറ്റ് ട്രാൻസാക്ഷൻ ഈസ് ഹാപ്പനിങ് വിത്തൗട്ട് റിക്കോഴ്സ്. നിങ്ങളുടെ ട്രാൻസാക്ഷൻ ഞാൻ നിങ്ങൾ മറ വിട്ട് കളയുക. സോ ദാറ്റ് അത് പ്രത്യേകിച്ച് ഇപ്പോൾ കോവിഡ് ടൈമിലും കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ട്രെഡ്സിൽ കണ്ടമാനം വോളിയം കൂടിയിട്ടുണ്ട്. വി ഹാവ് മിസ്റ്റർ ജേക്കബ് റാഫൽ, സിഇഒ ഓഫ് MI എക്സ്ചേഞ്ച്, M1 എക്സ്ചേഞ്ച്, ഹു വിൽ ബി ടോക്കിംഗ് അബൌട്ട് ദിസ്. അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം എന്താണ് ഫെസിലിറ്റി. MI എക്സ്ചേഞ്ച് എന്ന് M1 എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് അപ്രൂവൽ കൊടുത്തേക്കണ മൂന്ന് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൽ ഒന്നാണ്. ആൻഡ് ദേ ആർ ലീഡിംഗ് ആൻഡ് ദ വോളിയം has increased amazingly. അപ്പോൾ നമുക്ക് അറിയേണ്ട പല കാര്യങ്ങളും ഉണ്ട്. ഇതെങ്ങനെയാണ് ഇത് ചെയ്യുക, ഇതാണ് ആരാണ് ഓപ്പറേറ്റ് ചെയ്യുക, ഇത് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിസീവബിൾസ്, ബാങ്കിൻ്റെ സെക്യൂരിറ്റി ആയിട്ടുള്ള റിസീവബിൾസ് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് ട്രേഡ് ചെയ്യാൻ പറ്റുമോ, ആ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെ ബാങ്ക് ട്രാക്ക് ചെയ്യുക, അതൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സ്ട്രക്ചർ ചെയ്തുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. സോ ആൻഡ് യു ഗെറ്റ് എ യുവർ ക്യാഷ് ഇസ് ഫാസ്റ്റർ and you get a better price also. ee rendu topicum valare relevant aanu innathe kaalagattathile ningal ellavaru arinjirikkendathaanu. and try to let us try to find out enginaanu ഇത് ഇവരുടെ ഇതേ മാതിരിയുള്ള നോട്ട് ഐ വോണ്ട് സേ ദിസ് യു ഷുഡ് ടേക്ക് ഓപ്പൺ ഓർ യു ഷുഡ് ടേക്ക് M1 എക്സ്ചേഞ്ച്. ഐ വുഡ് സേ ദാറ്റ് ഹൗ ദീസ് സ്റ്റാർട്ടപ്സ് ഹു ആർ വർക്കിംഗ് ഇൻ ദീസ് ഏരിയാസ് ഹൗ യു ക്യാൻ കണക്ട് വിത്ത് ദം. എങ്ങനെയാണ് നിങ്ങളുടെ ബിസിനസ്സിനെ മുഴുവൻ കച്ചവടത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കൊണ്ടു നടക്കാനുള്ള വിധത്തിൽ നിങ്ങളെ കഴിവുള്ളവരാക്കി മാറ്റുകയാണ്. ദാറ്റ്സ് തിങ് നിങ്ങളുടെ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കാമെന്ന് പറയുന്ന വിധത്തിലാണ് ഇവർ ടെക്നോളജി നിങ്ങളുടെ മുമ്പിൽ തരുന്നത്. ദേ ആർ ഗിവിങ് യു വാല്യൂ അഡീഷൻസ് ദാൻ ജസ്റ്റ് ഗിവിങ് യു സം പ്രൊവൈഡിങ് യു സം സർവീസസ് അപ്പോൾ ഈ പ്രത്യേകിച്ച് അതിൻ്റെ ഒരു കാര്യം കാണുന്ന കാര്യം തന്നെ നമുക്കിപ്പോൾ കാണാനുള്ളത് ഇപ്പോൾ ഓപ്പൺ ഫിനാൻഷ്യൽ ടെക്നോളജീസിൻ്റെ വളർച്ച തന്നെ 18 കൊണ്ട് 10 times വളർന്നിരിക്കുന്നത് ആ ഓർഗനൈസേഷൻ. ആൻഡ് അത്രത്തോളം MSMEസിനെ അവർ ഓൺബോർഡ് ചെയ്തിരിക്കുന്നു, അത്രയും MSMEസ്. അത് മാത്രമല്ല, അതിൽ ഏറ്റവും രസം എന്താ വെച്ചാൽ ബാങ്കിങ് സെക്ടർ പോലും ഇവരെ ഇന്നൊരു കോമ്പറ്റീറ്റർ ആയിട്ടല്ല, കോമ്പറ്റീഷൻ മാറിയിട്ട് ഇന്നിപ്പോൾ ഒരു എല്ലാം കൊളാബറേഷനിലേക്ക് പോയിരിക്കുക. ബിക്കോസ് ബാങ്ക് കനോട്ട് ബാങ്കിൻ്റെ ബാങ്ക് പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള സർവീസുകളാണ് ഇവർ ചലഞ്ചസ് ബാങ്കുകളുടെ മുമ്പിൽ വയ്ക്കുന്നത്. മാത്രമല്ല എക്സ്പീരിയൻസും ഭയങ്കര, ആ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് പലപ്പോഴും. അപ്പോൾ സോ they have grown great. Dina will be talking about, I don't know whether she will be talking about it, but what I read is Amazon, Google, Visa, ivarellam kudi they are trying to put in 100-120 million into this. Onnu aalochichu nokku, ee oru 100-120 million ingante oru organization le invest cheya, adinte valuation is coming to somewhere around $700 million. I am talking about dollars. See, so that you can understand what's the type of value that they are going to give to this segment.
ഇന്ത്യയിലെ എത്രത്തോളം എസ്എംഇ എംഎസ്എംഇ സെഗ്മെന്റിൽ എത്രത്തോളം ബിസിനസ് ഉണ്ട് എന്നുള്ളതും ഇവർക്ക് എത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്യാന്നുള്ളതും ബാങ്കിങ്ങുമായിട്ട് ഇവർക്ക് എത്രത്തോളം കണക്ട് ആവുന്നുള്ളതിൻ്റെ ഒക്കെ ഒരു ആകത്തുക മനസ്സിലാക്കിയാൽ തന്നെ ഹൗ വി കൻ ഐ ഷുഡ് സേ ദാറ്റ് ദ എംഎസ്എംഇ ഷുഡ് കൊളാബറേറ്റ് വിത്ത് ഫിൻടെക്സ് അണ്ടർസ്റ്റാൻഡ് വാട്ട് ദ ഫിൻടെക്സ് ആർ ഡൂയിങ് അതേമാരി സോ മിസ് ദീന വിൽ ബി ടോക്കിംഗ് അബൌട്ട് ദിസ് അഗെയിൻ ട്രെഡ്സ് See, this is a place, as I told you, where we'll be discounting your receivables. Stock exchange will trade in a mairi. You get faster working capital, better management, better price, and without bill discount idu adu madangi vannu nalla bank inde oru vili illa adu madangi vannu vega odra paisa adakkanum nalla illa once it is purchased you are out of that so it is a it's a one of the initiative that I found it interesting which the government has done and not only that it is getting very good response the platform is doing well and we have Mr. Jacob Raphael CEO of MI exchange who will be talking about it he said he would like to interact more so take this opportunity to understand about it if you don't know don't be hesitant to ask even if you are a small unit whether this can be done and you can also find out how many of the companies have already registered with that who are prepared to take these bills okay and this is the purpose of this session I am really happy that both the senior level executives from these companies this promoter CEO have turned up to give a helping hand to this MSME segment thank you very much thank you Deena thank you Jacob we are all waiting to hear from you and we have all the promoters entrepreneurs especially from North Kerala people are saying entrepreneurship is shifting to North Kerala that's what's happening and a good bunch of North Kerala promoters are there our Khalid ji is there president of KSI is itself is here so this is a best platform where we can make them under communicate and understand thank you very much looking forward thank you Anil thank you very much Ajin sir for the valuable words and briefing us about the topic today another topic digital transformation in the finance and banking sector namukku rendu pramukhayulla or speakers aanu nallathu Ms. Deena and Mr. Jacob let me introduce both of them and then we will ask a request each of the guest speakers to talk about them one second yeah so Deena is the co-founder CFO and head of revenue and growth of OpenFin a fintech company which offers a neo banking services for SME and startups she has over 18 years of experience in building and establishing finance teams from scratch for early stage startups she has led teams across a broad range of functional areas like SME credit and marketing investment research business finance and analytics strategic partnership investor relations legal and compliance apart from end-to-end finance function she anchors the finance function of Open along with heading revenue and growth for the startup Open is Asia's first neo banking platform that helps SMEs automate their complete business payments banking and accounting functions in a one unified service to help business owners focus on their core business. Previously, Deena was associated with Taxo as a CFO and with Taxi for Sure and Zensar.com as a head of finance. She is a winner of CIMA, Chartered Institute of Management Associations, a most influential CFOs award in 2016 and also was chosen in the top 100 CFOs role of honor by CFO India in the category of management controls in 2017. Deena is also considered a think tank on topics related to financial management and has been covered by publications like Fortune and Business Today for her opinions on the budget and other government policies. We are very happy to have you here, Deena. And let me introduce Jacob. Jacob is here. Yeah. Yeah. So, Jacob is an SME in supply chain finance, has worked in supply chain finance space for two decades. He has worked with industry pioneers like Citigroup, HSBC and ICICI Bank. He is the chief operating officer of Mind Solutions and M1 Exchange, which operates the M1 Exchange, the TReDS platform, Trade Receivable Electronic Discounting System. He was heading supply chain finance for Yes Bank before this.
He has been involved in the setup of M1 Exchange, one of the most successful fintech in supply chain finance space. He has extensively worked with central banks, government agencies, and commercial banks of India and other countries as well. Today, he is chief operating officer. He is imparting the CEO role at the M1 Exchange, and he is involved in creating a sustainable growth-oriented organization, defining the business development strategies, developing products and solutions for the stakeholders, creating a robust operations and stuff and so on. Off work, Jacob is an avid collector of vinyl records and spends time by reading on high-res audio equipment like music streamers, amplifiers, and speakers. Welcome, Mr. Jacob Raphael, for the webinar series. I would request Dina to please take up the stage. All is yours. Thank you so much, Mr. Anil, and thanks, Mr. Ajayan, for this opportunity, and great to meet all of you here, including my good friend Jacob Raphael. It's a pleasure to chat with you. I wouldn't say that I'm going to give an authority on what this is, because you know what I believe is that when it comes to MSMEs and digital transformation, all of these, there is nobody other than the entrepreneur who is running the company, who knows the requirement and who knows the pain point equally well. So nobody else can come and give, I don't believe, aarkengilum vannittu oru gyan tharan pattum ennu enikku thonunnilla. Because we started off this venture, it's a privilege. I mean, it's a topic very close to our heart. Because we four of us are, as entrepreneurs, in open to co-founders, all of us are, first of all, Malayalis, and അതിനകത്ത് രണ്ടുപേര് നോർത്ത് കേരളയിൽ നിന്ന് തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേര് സെൻട്രൽ കേരളയിൽ നിന്ന്. അപ്പം നോർത്ത് കേരളയുടെ സ്പ്ലിറ്റ് ഇപ്പം കേട്ടപ്പോൾ ഞാനത് ഓർക്കുകയും ചെയ്തു. യാ, ദർ ആർ ടു ഓഫ് അസ്. ആൻഡ് ഇറ്റ് ഹസ് ബീൻ എ വെരി ക്ലോസ് ടോപ്പിക് ടു ആർ ഹാർട്ട്. ഇത് തുടങ്ങാൻ തന്നെയുള്ളൊരു പ്രധാന കാരണമുണ്ട്. ഞങ്ങളുടെ പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസിൽ ഞങ്ങൾ നാല് പേരും ഒരു ഓൾമോസ്റ്റ് 10 to 20 years റേഞ്ച് ആണ് നമ്മുടെ വർക്ക് എക്സ്പീരിയൻസ്. ആൻഡ് ത്രൂ ഔട്ട് വി ഹാവ് ബീൻ വർക്കിംഗ് വെരി ക്ലോസ്ലി വിത്ത് SMEs ആൻഡ് സ്റ്റാർട്ടപ്സ്. അപ്പൊ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കിയത്, പല സമയത്തും ഈ ഒരുപാട് കാര്യങ്ങൾ എന്റർപ്രണർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഫോക്കസ് ഓൺ ബിസിനസ്, ബിസിനസ് റൺ ചെയ്യുന്ന കാര്യങ്ങളിലല്ലാതെ നമ്മുടെ സമയം എന്തിനൊക്കെ പോകുന്നു, അതെല്ലാം ടെക്നിക്കലി അൺപ്രൊഡക്റ്റീവ് ആണ്. പക്ഷേ കംപ്ലയൻസിന്റെ കാര്യം വരുമ്പോഴോ, നമുക്ക് എത്ര രൂപ പലരുടെ നിന്ന് കിട്ടാനുണ്ട് എന്ന് നോക്കേണ്ട കാര്യങ്ങൾ വരുമ്പോഴോ, അല്ലെ ക്യാഷ് ഫ്ലോ എത്രയാണ്, എങ്ങനെ ബിസിനസ് നടത്തേണ്ട കാര്യങ്ങൾ വരുമ്പോഴോ നമുക്കത് ഇഗ്നോർ ചെയ്യാൻ പറ്റത്തില്ല. ചില കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പേപ്പറുകളും ഒരുപാട് സാധനങ്ങളും നോക്കിയേ പറ്റൂ. സോ ദാറ്റ് ഈസ് വെൻ വി റിയലൈസ്ഡ് എന്റർപ്രണേഴ്സ് ടൈം ഇസ് റിയലി റിയലി വർത്തി ഓഫ് ലൈക്ക് ഇഫ് യു ആർ ടേക്കിംഗ് ഔട്ട് എനി മിനിറ്റ് ഫോർ ഡൂയിങ് അൺപ്രൊഡക്റ്റീവ് വർക്ക് ആൻഡ് ഓർ ഈവൻ റിവ്യൂവിങ് ഫോർ ദാറ്റ് മാറ്റർ, ദാറ്റ്സ് നോട്ട് ദ ബെസ്റ്റ് യൂസ് ഓഫ് ടൈം. അതിൻ്റെ പ്രധാന കാര്യം നമ്മൾ നോക്കി നോക്കി വന്നപ്പോൾ എന്താന്ന് വെച്ചാൽ, നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുന്നത് വെദർ ഇറ്റ് ഈസ് ക്യാഷ്, വെദർ ഇറ്റ് ഈസ് വാട്ട് എവർ കൈൻഡ് ഓഫ് മണി എക്സ്ചേഞ്ച് ഓർ ദ ഡോക്യുമെന്റ് എക്സ്ചേഞ്ച്, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ വെൻഡേഴ്സ് ആണെങ്കിലും കസ്റ്റമേഴ്സ് ആണെങ്കിലും എക്സ്ചേഞ്ച് വരുന്നത്. സോ ദീസ് ടു ആസ്പെക്ട്സ് ആർ പ്രിഡോമിനൻ്റ്ലി ഈതർ ഇൻ ഫിസിക്കൽ ക്യാഷ് ഓർ തിങ്സ് ലൈക്ക് യു നോ ത്രൂ ബാങ്കിങ് വെദർ ഇറ്റ് ഈസ് വെൻ ഐ ഹേർഡ് അബൌട്ട് യു നോ ദി ചെക്സ് ആൻഡ് പുട്ടിംഗ് ദ ചെക്ക് കളക്ഷൻസ്. യെസ് ഐ മീൻ വി ഗോ ത്രൂ വിത്ത് ദർ വാസ് എ ടൈം വെയർ ഇൻ ദർ വാസ് ഓൺലി മോഡ് അവൈലബിൾ and then cash was the only mode available, then the ATMs came. We have seen an evolution coming in that ease also, but at the same time the e-system cash money transfer nadakkunnathu document transfer nadakkunnathu ee systems onnum thanne angottum ingottum samsarikkunnilla. And then we also realized adana ee nammal cash flow manasilakkan ullende ettom pradhanapetta buddhimuttu thanne or entrepreneur na. അപ്പൊ ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡോക്യുമെന്റ്സ് എവിടെയാണ് നമ്മുടെ ബിസിനസ് ട്രാൻസാക്ഷൻസ്, ഇന്ന കസ്റ്റമർ എന്നോട് ഒരു ഒരു സാധനം അല്ലെങ്കിൽ ഒരു സർവീസ് ചോദിച്ചു, ഞാൻ അയാൾക്ക് സർവീസ് കൊടുത്തു അല്ല സാധനം വിറ്റു, ഒരു ഇൻവോയ്സ് കൊടുത്തു, അതിൻ്റെ എഗൻസ്റ്റ് ക്യാഷ് കിട്ടി. ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പോൾ ഫിസിക്കൽ വേൾഡിൽ നടക്കുന്നത്, ഒന്നുമില്ല ക്യാഷ് എക്സ്ചേഞ്ച് വരും, അത് ഞാൻ ചിലപ്പം പോക്കറ്റിലായിരിക്കും ഇടുന്നത്, നമ്മുടെ ക്യാഷ് ഇതിലായിരിക്കും ഇടുന്നത്, അല്ലെങ്കിൽ ബാങ്കിലോട്ടായിരിക്കും നേരെ ഇടുന്നത്. And then you have a either a manual invoice or some sort of, you know, systems which are there which we give, and that invoicing system could be completely separate, and ultimately you have to record all of these somewhere, which is typically your accounting systems, be it, you know, Tally allengile edelum specific accounting systems, cloud lairikam, be it, you know, QuickBooks, so you name it, and there are quite a few options which are there. We either rendu kuda samsarikkaralla usually. So it is somebody as an accountant or someone else who loves to translate this into recording.
അവിടുന്നാണ് നമ്മുടെ എല്ലാ കംപ്ലയൻസും പോകുന്നത്. ജി എസ് ടി ഫയൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ, വർഷത്തിന്റെ അവസാനമോ അല്ലെങ്കിൽ മേ ബി ആസ് വാട്ട് എവർ കൈൻഡ് ഓഫ് ഡോക്യുമെന്റ്സ് ഐ ടി റിട്ടേൺസ് ഫയൽ ചെയ്യുമ്പോൾ, കമ്പനീസ് ആണെങ്കിൽ നമ്മൾ ആനുവൽ റിട്ടേൺസ് ഫയൽ ചെയ്യുമ്പോൾ, എല്ലാത്തിനും നമ്മൾ തിരിച്ചു പോകുന്നത് ഈ ഒരു ടാലിയോ റെക്കോർഡ് ചെയ്യുന്ന സ്ഥലത്തോട്ടാണ്. ഒന്ന് ആലോചിച്ചാൽ നമ്മൾ എത്ര സിസ്റ്റംസും എത്ര ആൾക്കാരുടെയും എഫർട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ. പല പ്രാവശ്യവും നമ്മൾ ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ, കറക്റ്റായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്തില്ലെങ്കിൽ, ചെയ്യേണ്ട ആൾക്കാർ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ചെയ്തത് ഇച്ചിരി ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് കിട്ടിയ കാര്യം നമ്മൾ കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്തില്ല, അല്ലെങ്കിൽ ഒരാൾ തന്നു മറ്റേ ആളിൻ്റെ അക്കൗണ്ടിൽ കൊണ്ട് റെക്കോർഡ് ചെയ്തു, ഓൾ ഓഫ് ദീസ് ആർ വെരി വെരി പോസിബിൾ സിനേരിയോസ് റൈറ്റ്. ഇത്തിരി കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വിചാരിച്ചത് ദിസ് ഇസ് എൻ ഓവർവെൽമിംഗ് പ്രോബ്ലം ഫോർ എൻ എന്റർപ്രണർ. ആൻഡ് ദ കീ പ്രോബ്ലം വൈ ഇറ്റ് ഇസ് അറൈസിംഗ് ഇസ് ബിക്കോസ് നൺ ഓഫ് ദ സിസ്റ്റംസ് വിച്ച് ആർ ക്രിട്ടിക്കൽ ടു ഈച്ച് അതർ ഡസൻ ടോക്ക് ടു ഈച്ച് അതർ. ആൻഡ് ദെൻ ദർ ഈസ് നോ സിംഗിൾ പ്ലേസ് വെർ ഇൻ ദ മണി ഫ്ലോ ക്യാൻ ബി ലൈക് കൺട്രോൾഡ് ഈവൻ ടു ടേക്ക് കെയർ ഓഫ് ദ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് ആസ് വെൽ. സോ ഇഫ് യു ലുക്ക് അറ്റ് എ ബിസിനസ് ദ വുഡ് ടിപ്പിക്കലി ഹാവ് ടു ഹാൻഡിൽ മണി ദർ ബി എ ബാങ്ക് അക്കൗണ്ട് ഇൻ ടു വിച്ച് ഇറ്റ്സ് ലൈക്ക് എൻ ഓഷൻ വെർ ഓൾ ദ ട്രിബ്യൂട്ടറീസ് ഇൻ ദ റിവേഴ്സ് ആൻഡ് എവറിത്തിങ് കം ആൻഡ് ജോയിൻ. But once it joins, all is water, right? So once it comes into the bank account, you have no clue what for which you got money or for what you sent out money. But idu verunnadinte mumbai thanne how do you collect money? There are multiple modes today. Innu namukku UPI allengi QR il kude ulla transactions nadakkunnundu, namukku payment gateway transactions, card transaction nadakkunnu, POS undu, adu swipe aavam allatha soft POS aavam. ഇങ്ങനെ പല രീതിയിൽ കൂടെ പൈസ വരുന്നുണ്ട്. ഇതിനെല്ലാം ഓരോരോ അഗ്രിഗേറ്റേഴ്സോ ഓരോരോ ടൈപ്പ് ഓഫ് ഐ മീൻ സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെയാണ് നമ്മൾ എല്ലാ ഇതും ഇൻറ്റഗ്രേഷൻസ് ചെയ്ത് വെക്കുന്നത്. ഈ ക്യാഷ് വരുന്നതിൻ്റെ റിക്കൺസിലിയേഷൻസ് തന്നെ ഓരോന്നാണ്. അത് എന്ത് ഓർഡറിന് വേണ്ടി ചെയ്തു എന്നുള്ളതിനെ പറ്റി നമുക്ക് വീണ്ടും ഐഡിയ ഇല്ല. ബട്ട് ദിസ് വാസ് വൺ ഫേസ് ഓഫ് ഇറ്റ് വെർ ഇൻ അറ്റ്ലീസ്റ്റ് യു നോ ഇൻ സൈലോസ് യു ഹാഡ് മൾട്ടിപ്പിൾ സിസ്റ്റംസ് വിച്ച് സ്റ്റാർട്ടഡ് ഫെസിലിറ്റേറ്റിംഗ് യു ടു കം ഫ്രം എ കംപ്ലീറ്റ്ലി ക്യാഷ്വൽ ഫിസിക്കൽ ഇക്കോണമി ടു എ ചെക്ക് കൈൻഡ് ഓഫ് to some semblance of, you know, getting more and more things into digital digital transaction mode. Nammude ee product la nammal ippa endha cheyyunne nu vachala current account nu parayna oru nammude business current account aanu heart of the product. And on that, just imagine you can actually create an invoice which is the first place wherein you will start collecting payment for any sort of invoice or any sort of service or a product. And when the money, and that along with that invoice, it is a GST compliant invoice. Along with that invoice, we facilitate sending out a link, which is an automatically generated. And that link will facilitate the customer to pay through a direct bank transfer, UPI payment, payment gateway kind of, that is to use any sort of card, wallet, name it, all sort of digital provisions are there. So the customer, all they get is this, click this link, choose which way he has to pay you, and then it comes into the account of the company. വരുന്ന സമയത്ത് തന്നെ നമുക്കൊരു നമ്മുടെ സൊല്യൂഷനാ തന്നെ ഒരു വെർച്വൽ അക്കൗണ്ട്, ദിസ് ഇസ് ഓൾ ഇൻ ദ ബാക്ക്ഗ്രൗണ്ട്, പേഴ്സൺ ഹു ഇസ് ഡൂയിങ് ഓൾ ഓഫ് ദിസ് ട്രാൻസാക്ഷൻ ഡസന്റ് ഹാവ് ടു സീ ദ ടെക്നിക്കാലിറ്റീസ് ഓഫ് ഇറ്റ്. ഓൾ വി ഫെസിലിറ്റേറ്റ് ഇസ് ദാറ്റ് നമ്മുടെ അക്കൗണ്ടിൽ വന്ന് വരുമ്പോഴത്തേക്കും ഐഡന്റിഫൈഡ് ആണ് ഏത് കസ്റ്റമറാണ് പേ ചെയ്തത്, ബിക്കോസ് ഫ്രം ദ സിസ്റ്റം ഇറ്റ്സെൽഫ് നമ്മൾ ആ കസ്റ്റമർക്ക് ലിങ്ക് കൊടുത്തു. അതുകൊണ്ട് തന്നെ വരുമ്പോൾ സിസ്റ്റം ഐഡന്റിഫൈസ് ഈ കസ്റ്റമറാണ് പേ ചെയ്തത്. അത് വരുന്ന കഴിയുമ്പോഴത്തേക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടി ഏജിങ് അനാലിസിസ്, മിസ്റ്റേക്ക് ഇല്ലാതെ തന്നെ ഏത് കസ്റ്റമറിൻ്റെന്നാണ് നമുക്ക് കിട്ടിയത്, ആരാണ് നമുക്ക് തരാനുണ്ടായിരുന്നത്, എത്ര രൂപ അവർ തന്നു, എത്ര രൂപ ബാലൻസ് ഉണ്ട്, ഓരോ ഇൻവോയ്സ് ഏത് ഇൻവോയ്സിൻ്റെ എഗൻസ്റ്റ് ആണ് ഇത് കിടക്കുന്നത്, എത്ര ഏജിങ് ഉണ്ട് ഓരോ ബാലൻസിനും, ഇതുവരെ ഉള്ളത് ഒറ്റ ഇതിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതേപോലെ തന്നെ പേ ഔട്ട്സിനും, പേ ഔട്ട് ആണെങ്കിലും നമുക്ക് കാർഡ് തൊട്ട് വെർച്വൽ കാർഡുണ്ട്, വെർച്വൽ കാർഡ് തൊട്ട് ഫിസിക്കൽ കാർഡ് തൊട്ട്, വിച്ച് ഇസ് ലൈക്ക് ദ ക്രെഡിറ്റ് കാർഡ് ആസ് വെൽ ആസ് ദ എക്സ്പെൻസ് കാർഡ്, ഇതെല്ലാം നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു എക്സ്പെൻസ് മാനേജ്മെന്റ് മോഡ്യൂളിനാണ്. അപ്പൊ ഈ സ്പെൻഡ് മാനേജ്മെന്റ് മോഡ്യൂൾ ഉള്ളത് കൊണ്ട് തന്നെ മെർച്ചന്റ് ഐഡന്റിഫിക്കേഷൻ നമ്മൾ ആരിലാണ് പേ ചെയ്തത്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം ആമസോണിൽ പോയിട്ട് എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങി നമ്മുടെ കാർഡിൽ, ഇറ്റ് വിൽ റിഫ്ലക്ട് ആസ് വിത്ത് ദ ആമസോൺ ലോഗോ, ദിസ് ഇസ് ദ ആമസോൺ പർച്ചേസ് വിച്ച് ഹാസ് ഹാപ്പൻഡ് ആൻഡ് ഫോർ സോ ആൻഡ് സോ. ആൻഡ് ഇഫ് വി ഗിവ് ദാറ്റ് ആമസോൺ ഇസ് യൂഷ്വലി ഫോർ എ പെർട്ടിക്കുലർ ട്രാൻസാക്ഷൻ, ഓട്ടോമാറ്റിക്കലി ഇത് കാറ്റഗറൈസ് ചെയ്ത് വരും. But payout, so if you look at it, the purchase and the sales constitute the key components of your working capital. So right from documentation, which is your invoicing, all the way to collecting payments and reconciliation, and the beauty of it is that all of this automatically get recorded in an accounting system. Adum
നമ്മൾ ഓട്ടോമാറ്റിക്കലി ഫെസിലിറ്റേറ്റ് ആർക്കും ഡെബിറ്റും ക്രെഡിറ്റും ഒന്നും അറിയണ്ട ബിക്കോസ് ഐ ഹവ് ഓൾവേസ് സീൻ ഹൗ ഡിഫിക്കൾട്ട് ഇറ്റ് ഈസ് ഫോർ വെൻ യു സ്റ്റാർട്ട് റണ്ണിംഗ് എ ബിസിനസ് ടു അണ്ടർസ്റ്റാൻഡ് വാട്ട് ഈസ് ദേർ ഇൻ ദ ബാലൻസ് ഷീറ്റ് ഡെബിറ്റ് എന്താണ് ക്രെഡിറ്റ് എന്താണ് ഇതൊന്നും അറിഞ്ഞിട്ട് ആവരുത് ആരെങ്കിലും ബിസിനസ് നടത്താൻ പോകണം അല്ലേ ബിക്കോസ് somebody who runs business should be a good entrepreneur and a business savvy person doesn't mean that they should understand the nuts and bolts of what happens in a debit or a credit or from the commerce angle right so I have that advantage because of the training I have and the function I'm holding but you know there might be it is not a prerequisite for anybody to become an entrepreneur right so that is exactly where this helps automated accounting helps So the systematic recording without and the clean recording happens without you having to do anything on top of it. But working capital done now, no? So in the purchase also, this has got, you know, debit notes, credit notes, estimate to create, adine invoice load to convert, all of these functionalities, including, you know, the e-way bills and name it on GST compliance in the part end to end. എല്ലാം ഒരേ പ്ലാറ്റ്ഫോമിൽ ഫെസിലിറ്റേറ്റഡ് ആണ് നോബഡി ഹാസ് ടു അണ്ടർസ്റ്റാൻഡ് ഇൻ ഡെപ്ത് ഹൗ ദിസ് ഓൾ ഫങ്ഷൻസ് സോ വർക്കിംഗ് ക്യാപിറ്റൽ സ്റ്റാൻസ് ദെൻ ആൻഡ് ദെൻ ഇൻ ദ ഇൻ യുവർ ഫിനാൻസ് പാർട്ട് ഓഫ് ഇറ്റ് ലുക്ക് അറ്റ് ദ റെസ്റ്റ് ഓഫ് ദ തിങ്സ് റൈറ്റ് ദ അതർ കീ പാർട്ട് ഈസ് യുവർ പേറോൾ ഏതൊരു കമ്പനിയുടെയും വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ മെയിൻ ആസ്പെക്ട്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേറോൾ ആണ് ഏറ്റവും ക്രിട്ടിക്കൽ ഐ മീൻ പേ ഔട്ട്സ് വരാൻ പോകുന്നത് ഇൻ ടേംസ് ഓഫ് വോളിയൂം ആസ് വെൽ ആസ് ഇൻ ടേംസ് ഓഫ് കോംപ്ലക്സിറ്റി ഇപ്പോൾ ഒരു 5-8 പേരൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എക്സൽ ഷീറ്റിൽ വെക്കുക ലേബർ ലോ കംപ്ലയൻസസ് ഉള്ള കമ്പനീസിന് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ലീവ് സിസ്റ്റംസ് അറ്റൻഡൻസ് എച്ച് ആർ മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്നത് തന്നെ ഇൻ ഇറ്റ്സെൽഫ് ഇസ് എ ഹ്യൂജ് തിങ് സോ വട്ട് വി ഹവ് ഡൺ ഈസ് ഓൺ എ പ്ലാറ്റ്ഫോം വി ഹാവ് എ കംപ്ലീറ്റ് പേറോൾ സൊല്യൂഷൻ ഓൾസോ എൻറ്റയർ എച്ച് ആർ മാനേജ്മെന്റ് സൊല്യൂഷൻ ദി ബ്യൂട്ടി ഓഫ് ഇറ്റ് ഇസ് ദാറ്റ് വൺസ് യു ഡു ഓൾ ഓഫ് ഇറ്റ് ഇൻസൈഡ് ദാറ്റ് പ്ലാറ്റ്ഫോം ആൻഡ് ഇഫ് യു ക്ലിക്ക് എ ബട്ടൺ ഓൺ പേറോൾ എൻഡ് ഓഫ് ദി മന്ത് ദ ഓൺലി തിങ് യു ഹാവ് ടു ഡു ഈസ് ടു click the button on run payroll and it'll go and sit in the payment part of it and from your bank account you can just you know make the payout as well so that covers the payroll and then comes the miscellaneous expenses which usually that is where last time as I mentioned a virtual card thottu so ee virtual card use cheyan pattuna online aayittu namukku oru card create cheyan pattum ഇത് ഫോർ എക്സാമ്പിൾ ഈ കാർഡ് നമ്മുടെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുന്ന എന്ന എമൗണ്ട് ഇത് എമൗണ്ടും കൂടെ ഹയർ ലിമിറ്റ് ഇട്ട് അപ്പർ ലിമിറ്റ് ഇട്ട് കൊടുക്കണം സോ ഇത് ഫ്ലെക്സിബിലിറ്റി ടു ഡു ദാറ്റ് ആൻഡ് വെൻ യു യൂസ് ഇറ്റ് യു ഓൾസോ ഗെറ്റ് ടു സീ വാട്ട് കൈൻഡ് ഓഫ് യു നോ ട്രാൻസാക്ഷൻസ് ദേ ഹാവ് മെയ്ഡ് സോ ദാറ്റ് ടേക്സ് കെയർ ഓഫ് യുവർ എൻറ്റയർ മിസ്ലേനിയസ് എക്സ്പെൻസസ് ആൻഡ് ദെൻ കമ്മിങ് ടു ദ ബാങ്കിങ് ട്രാൻസാക്ഷൻസ് So what we enable is that if you have, we have a few partner banks which we work with, and then we have other banks you can connect also. So pretty much all your bank statements you can connect to a single platform. Look at what are the balances, what is happening to each of your bank accounts, and from the platform you can directly do all kind of, you know, net banking transactions as well. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരുമിച്ചൊരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നേക്കുന്നത് ഞാൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനും ലെൻഡിങ്ങിൽ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കാര്യം ഒന്ന് ദിസ് ഈസ് എ പാർട്ട് ഓഫ് യു നോ ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷൻ പാർട്ട് ബിക്കോസ് വാട്ട് വി ബിലീവ് ഇസ് ദാറ്റ് ഇൻസ്റ്റെഡ് ഓഫ് സൈലോസ് വെൻ യു ലുക്ക് അറ്റ് ഇറ്റ് ആസ് എ ബിസിനസ് ബിസിനസ്സിൻ്റെ ക്യാഷ് ഫ്ലോ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്യാഷ് ഫ്ലോ നമ്മുടെ ബാലൻസ് ഷീറ്റ് പറയുന്ന പോലെ ഏതെങ്കിലും ഒരു ആസ്പെക്ട് മിസ്സിംഗ് ആണെങ്കിൽ ട്രാൻസാക്ഷൻ്റെ ഏതെങ്കിലും ഒരു ആസ്പെക്ട് മിസ്സിംഗ് ആണെങ്കിൽ നമുക്ക് ഫുൾ തിങ് കാണാൻ പറ്റൂല എന്താണ് ഫുൾ പിക്ചർ കിട്ടത്തില്ല അപ്പൊ അതുകൊണ്ടാണ് ഈ എല്ലാ ക്രിട്ടിക്കൽ എലമെന്റ്സും നമ്മൾ ഒരുമിച്ച് കൊണ്ടുവരുന്നത് അതിൻ്റെ എല്ലാം കീ ഇത് എങ്ങനെയാണ് മണി ഫ്ലോ ഹാപ്പൻ ചെയ്യുന്നത് ഡോക്യുമെന്റ് ഫ്ലോ ഹാപ്പൻ ചെയ്യുന്നത് എവിടെ റെക്കോർഡ് ചെയ്യുന്നു അപ്പൊ 4 കീ പില്ലേഴ്സ് ആണ് ഇതിനകത്തുള്ളത് ബാങ്കിങ് പേയ്മെന്റ്സ് കംപ്ലയൻസ് ആൻഡ് അക്കൗണ്ടിങ് അപ്പൊ ഈ 4 കാര്യങ്ങളാണ് നമ്മൾ പ്രോഡക്റ്റിൽ ഒരുമിച്ച് കൊണ്ടുവരുന്നത് So with the product in the matter I don't want to talk too much about our product alone why I'm stressing upon this is mainly because of the fact of the philosophy with which we took this because for any entrepreneur the philosophy is that these 4 pillars are the key areas you will have to take care when you are looking at the money flow and the government/reg flow or and even the documentation flow for all your vendors and customers all your stakeholders technically right So that if it comes on the same platform or coming together is the most beautiful thing you can ever have. The key problem or rather key reason why you should be focusing on this is for the fact that the discipline of this determines how somebody else can assess, say, your creditworthiness or even for you to assess what kind of credit, I mean, a cash gap or a cash surplus I would have at any point in time. The health of your business, management information and decision making
all of this fundamentally stems from these four aspects. So this is where lending also and the adoption of digitization is extremely critical right now. So lending നമ്മൾ പണ്ട് കാണുന്നതിലും ഒരുപാട് മാറി ഇപ്പോഴത്തെ സിനേറിയോ. കാരണം ഇപ്പോൾ എസ് എം ഇ നോക്കിയാൽ ഇന്ത്യയിൽ എനിവേ ബിറ്റ്വീൻ ഡിപ്പെൻഡിങ് ഓൺ വാട്ട് എവർ കൈൻഡ് ഓഫ് സ്റ്റഡീസ് ആൻഡ് റിപ്പോർട്ട്സ് ഓൾമോസ്റ്റ് ഒരു എനിവേ ബിറ്റ്വീൻ എ 300 to 500 billion ഗ്യാപ്പ് ആണ് എസ് എം ഇ ക്രെഡിറ്റിലുള്ള ഗ്യാപ്പ്. അതേസമയം എൻ പി എസ് നോക്കിയാൽ ബാങ്ക്സിൽ നോക്കിയാൽ കോർപ്പറേറ്റ്സിന്റെ എൻ പി എസിനെ കാട്ടിലും ഓൾമോസ്റ്റ് ഹാഫ് ആണ് എസ് എം ഇസിന്റെ എൻ പി എസ്. So this just indicates that banks, of course, I mean, it's a 80-20 rule when anybody looks at it, right? So for the corporates, it's easier to focus on them because the ticket sizes are bigger. The way in which you have to look at them is a totally different manner. So, പക്ഷേ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ആ കൊടുക്കുന്ന ക്വാണ്ടത്തിൽ എന്തെങ്കിലും ചീത്തയായ ഇറ്റ്സ് ലൈക്ക് എ റിയലി ബിഗ് ക്വാണ്ടം. ബട്ട് ഇൻ എസ് എം ഇസ് നോബഡി ഹാസ് ഹാഡ് ദ പേഷ്യൻസ് ടു ലുക്ക് ആറ്റ് ബിക്കോസ് മോസ്റ്റ് ഓഫ് ദ ടൈം ഡേറ്റ ഈസ് നോട്ട് അവൈലബിൾ ഇൻ വൺ സൈഡ്. And there is a lot of cash economy happening, which again, you know, the chirugida vyavasayangalum buddhimuttunnunda adellam correct aayittu record cheyidondu kaanikkan oraloda assist cheyanayittu appo idellana digitization kondu nammal firstly endha parayunnathu solve cheyandiyadu idu nammal record um structured um aayi kaniyala ippo namukku lending inde part laanengil thanne ippo oru bank namukku panam therunnilla endella options undalla adu thanne. ഇപ്പൊ പിയർ ടു പിയർ ലെൻഡിങ് ആർ ബി ഐ നോക്കിയിട്ടുള്ളത് തന്നെയാണ്. പിയർ ടു പിയർ ലെൻഡിങ് ഉണ്ട്, എൻ ബി എഫ് സിസ് ഉണ്ട്, സർട്ടൻ സെക്ടർ ഫോക്കസ്ഡ് പലവിധമായ ഓപ്ഷൻസും സ്കീംസും ഉണ്ട്. പക്ഷെ ഇതെല്ലാം നമ്മൾ എവിടെ നിന്നാണ് മനസ്സിലാക്കുന്നത്, എങ്ങനെയാണെന്ന് പോകാൻ പറ്റുന്നത്? അപ്പൊ അവിടെയാണ് ഫിൻടെക്സും ഇപ്പോഴത്തെ ഡിജിറ്റൽ ലെൻഡേഴ്സിന്റെയും ഒക്കെ വലിയൊരു ഇത് വരുന്നത്. അപ്പൊ നമ്മൾ പണ്ടൊക്കെ പറയുന്ന ഇപ്പം ടേം ലോൺ ആണെങ്കിലും ലൈൻ ഓഫ് ക്രെഡിറ്റ് ഇതെല്ലാം പറയുന്നത് ഒരു ബോറോവറിന്റെ ലാംഗ്വേജ് ആണ്. പക്ഷെ ഫിൻടെക്സ് ചേഞ്ച് ചെയ്തതും ഇപ്പോഴത്തെ ലെൻഡിങ് ലാൻഡ്സ്കേപ്പ് ചേഞ്ച് ചെയ്യുന്നതും നമ്മുടെ ഒരു ഒരു ലെൻഡറിന്റെ ലാംഗ്വേജ് ആണ് നേരത്തെ നമ്മൾ പറയുന്നത്. ഇപ്പം നമ്മൾ ബോറോവറിന്റെ ലാംഗ്വേജ് പറഞ്ഞു തുടങ്ങി. ഇപ്പം നോക്കിയാൽ ബൈ നൗ പേ ലേറ്റർ ഇറ്റ് ഇസ് മോർ ഓഫ് എ ബോറോവേഴ്സ് ലാംഗ്വേജ്. ഇറ്റ്സ് ടെക്നിക്കലി നത്തിങ് ബട്ട് ഗിവിംഗ് യു എ ക്രെഡിറ്റ് കാർഡ് ഒരു ക്രെഡിറ്റ് കൈൻഡ് ഓഫ് ക്രെഡിറ്റ് ലൈൻ വിച്ച് യു ക്യാൻ യൂസ് വെൻ എവർ യു റിക്വയർ ആൻഡ് അറ്റ് ദ ട്രാൻസാക്ഷൻ പോയിന്റ്. അതാണ് കോണ്ടെക്സ്റ്റുവൽ ക്രെഡിറ്റ് പാർട്ട് ഓഫ് ഇറ്റ് വിച്ച് ഇസ് ഇൻട്രൊഡ്യൂസ് ആൻഡ് ദാറ്റ് ക്യാൻ ഓൺലി ഹാപ്പൻ വൺസ് ദ ഡിജിറ്റൽ അഡോപ്ഷൻ ദാറ്റ് വാസ് പോസിബിൾ ബിക്കോസ് ഓഫ് ദ ഡിജിറ്റൽ അഡോപ്ഷൻ. ബി എൻ പി എൽ ഇപ്പോഴത്തെ ഒരു വലിയ ഇതായിട്ട് വരുന്നുണ്ട്. ആൻഡ് ബി എൻ പി എൽ ഫോർ എക്സാമ്പിൾ നമ്മുടെ പ്രൊഡക്റ്റിൽ തന്നെ നമ്മൾ ബി ടു ബി ബി എൻ പി എൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒരു ഒരു പേയ്മെന്റ് നടത്തുന്ന ഒരു വെൻഡർക്ക് പേ ചെയ്യാൻ പോകുന്നു. ഒന്ന്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ബാലൻസ് ഉള്ളതാണ് നമ്മുടെ ആസ്തി. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കാർഡുണ്ട്, ക്രെഡിറ്റ് കാർഡിൽ ചെയ്യാൻ പറ്റുമോ. സോ കാർഡിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് യു നോ യു ഗെറ്റ് എ ക്രെഡിറ്റ് ഫ്രീ പീരീഡ് ഓഫ് സർട്ടൻ ഡേയ്സ് വിച്ച് മീൻസ് യു ഹാവ് ആക്സസ് ടു സം ക്യാപിറ്റൽ വിച്ച് ഇസ് ഗോട്ട് സീറോ കോസ്റ്റ് ഫോർ സം ടൈം. And then you have the third option, which gives you a line of credit of sort. Appo namukku decide cheyyam ikkootathil edaanu edukkendathu. Iniyum nammal idu use cheyyunna samayathu idine underlying back cheyyunna endokkeyanu adinagathu correct oru lender kaanum back cheyyunnathu pakshe oru programum kaanum. For example, payment gateway alle pause nammal cheyyunnathu sadharana T plus 2 alle 2 divasam 3 divasam kaiyittana settlement varunathu depending on, you know, RBI guideline also and so. Most of these payment gateways, once you integrate, you would have seen it's the second day, third day, right? I mean, there's a system which which comes through that network, adu kaiyin settlement ellam kuda. Appa adu nammal first day thanne kittiyalo oru divasam nammal ippam 5 lakh rupees collect cheyidu inne namukku oru 5 lakh rupayada payment kodukkanundu pakshe rendu divasam kaiyittu ee 5 lakh varathullo. So you can have an early settlement option, so that's your money and only for one day or two days you will have to pay some sort of small fee, right? It's not going to be very expensive for you, but it'll help you manage your working capital. Second is, you know, things like for example, if you're paying GST consistently for the last x number of months, right, is there a way in which somebody can assess you based on your GST? So which is called the GST based lending, right? I mean, GST the basis in the after data vechittu assess cheyidu ningalukku bet cheyan pattuvo arkeyilla. Then looking at the traditionally bank in the statements, only the bank statements and most of it the historical credit history used to be the one. If namukku credit history illengile endanu sambhavikkunnu mikkavaru okka loan kittulla. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഈവൻ വിതൗട്ട് ക്രിയേറ്റിംഗ് ദ ക്രെഡിറ്റ് ഹിസ്റ്ററി ദീസ് കൈൻഡ് ഓഫ് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ആൻഡ് ഡൈനാമിക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി വിച്ച് കംസ് ടുഗെദർ ഇസ് ഗിവിംഗ് യു ദ പവർ ടു ഗോ അഹെഡ് ആൻഡ് ഹാവ് ആക്സസ് ടു ദ ക്രെഡിറ്റ് വിച്ച് ഏർലിയർ ഇറ്റ് വാസ് നോട്ട് അവൈലബിൾ ഫോർ ദ കമ്പനീസ്. അപ്പൊ ഇത്തിരി കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ഡിജിറ്റലും കൂടുതൽ സിസ്റ്റമാറ്റിക് ഇൻ ഡിസിപ്ലിൻ ഫയലിംഗ്സും ഇത്തിരി കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ
there are a whole lot of options which gets opened up for you. Peer-to-peer lending, korchude risky item matte usual institutions in the cutoffs or rather, you know, the 10-year cutoff on angle, certain things which doesn't make the cut, there are chances that there might be a peer-to-peer kind of a lender who would be able to. You know, my good friend Jacob's, the Treads kind of platforms, right? Where you can have the invoice discounting. So it is technically nothing but you looking at not the securitization or some physical asset that you have, but in your entire transaction flow, how do you just crash and put together the cash transaction flow in such a manner that your overall average requirement, one is taken care by some of the sources which doesn't have cost. Second, what are the different methods which helps you have just rotation of that or working capital rotate the cheyan pattana. ബാക്കി നമ്മൾ പല പ്രാവശ്യം നമ്മൾ ഓൺലി ഇറ്റ്സ് നോട്ട് ഓൺലി ദ ലെൻഡിങ് പാർട്ട് ഓഫ് ഇറ്റ്. പക്ഷേ ഇപ്പം ചില സമയത്ത് നോക്കിയാൽ നമ്മുടെ മണി ഐഡിലായിട്ട് കിടക്കുന്ന സമയങ്ങളും ഉണ്ട്. പക്ഷെ ഒരു ബിസിനസ്സിൽ ഒരിക്കലും നമ്മൾ റിസ്ക് ചെയ്യത്തുമില്ല, ലിക്വിഡിറ്റി ആലോചിച്ചിട്ട് ഇതെങ്ങോട്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാൻ പോകത്തുമില്ല. സോ ആർ ദർ വേസ് ഇൻ വിച്ച് വി ക്യാൻ ആക്ച്വലി മേക്ക് ദാറ്റ് മണി ടു യൂസ് ഓൾസോ, വിച്ച് ഈസ് വെർ ഇഫ് യു ബ്രിങ് ഓൾ ഓഫ് ദാറ്റ് ടു ദ സെയിം പ്ലാറ്റ്ഫോം ആൻഡ് ഫിഗർ ഔട്ട് എ വേ ഇൻ വിച്ച് യു ക്യാൻ പുട്ട് ദ മണി ടു ഗുഡ് യൂസ്, ഹൗ ഡു യു ബ്രിങ് ഇറ്റ് ഔട്ട് ടുഗെദർ. So this is a way in which the you know the things have transformed over a period. And from a lending perspective, there are two key things which would require, right? One, nammal ippa parna valta working capital, and the second is also the growth capital. The growth capital idilana mainly namaku ippa term loans inde polate korchude, you know, longer term ones anengilum endana it should be depending on, you know, what your plans that you have and what kind of growth prospects that you have. സോ ഇതിൽ തന്നെ നമ്മളിപ്പം പല രീതിയിലുള്ള ഇപ്പം റവന്യൂ ബേസ്ഡ് ലെൻഡിങ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓർ റാദർ യു നോ എ വേ ഇൻ വിച്ച് തിങ്സ് ആർ ബീങ് ലുക്ക്ഡ് അറ്റ്. സോ ദീസ് ആർ ഓൾ പാർട്സ് ഓഫ് ന്യൂ വേസ് ഇൻ വിച്ച് ബിസിനസ്സസ് ആർ ബീങ് സ്കോർഡ്, ബിസിനസ്സസ് ആർ ബീങ് ലുക്ക്ഡ് അറ്റ് ഇൻ ടേംസ് ഓഫ് യു നോ വെദർ ദേ ആർ എലിജിബിൾ ടു ഗെറ്റ് മണി, റൈറ്റ്? സോ റവന്യൂ ബേസ്ഡ് ലെൻഡിങ്ങിൽ വരുന്ന എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ ഐ എം റണ്ണിങ് എൻ ഇ കൊമേഴ്സ് ബിസിനസ് ആൻഡ് ഇഫ് ഐ സ്പെൻഡ് സേ 10,000 റുപ്പീസ് ഓൺ ഗൂഗിൾ ആഡ്സ് ഐ ഹവ് ഓൾവേസ് സീൻ ദാറ്റ് ഐ ഗെറ്റ് എ 30,000 ലിഫ്റ്റ് ഇൻ മൈ റവന്യൂ ഫോർ ദാറ്റ് പീരീഡ്. സോ ഇറ്റ്സ് ഈസി ആൻഡ് ദിസ് ഇഫ് യു ഹാവ് എ കൺസിസ്റ്റൻസി ഓഫ് സേ 6 months, എവറി ടൈം യു ഹാവ് ദിസ് 10,000 ആൻഡ് ദ സീലിംഗ് ഹാസൻ്റ് ബീൻ, ദെൻ ദർ ഇസ് എ മെത്തേഡ് ടു ഫിഗർ ഔട്ട് if I fund for that 10,000 becomes a 20,000 or a 30,000, can it go to a 60 or a 90 or a 1 lakh? And can we actually, you know, put it together? So this is a revenue-based lending part of it. So the end-use-based lending, like a GST, TDS payments, and for the specific purposes, or even looking at the patterns. And then this kind of revenue-based lending, which is where, you know, the cause-effect, like if you spend something, if it is a direct correlation, those kind of ways in which it can be looked. So all of these are the new concepts which you have. And the buy now, pay later kind of, which is again the ease of use, which helps you get not like, കുറേ നാളത്തേക്ക് നമ്മൾ കാശ് ഇത് കൊടുത്തോണ്ടിരിക്കാതെ നമുക്ക് വേണ്ടിയപ്പോൾ എടുക്കുക, ബാക്കി ക്യാഷ് ഫ്ലോ വരുമ്പോഴത്തേക്ക് തിരിച്ചടച്ചിട്ട് യു ജസ്റ്റ് പേ ഫോർ ഓൺലി ഫോർ ദോസ് പീരീഡ് ആൻഡ് തിങ്സ് ലൈക്ക് കാർഡ്സ് വിച്ച് ക്യാൻ ഗെറ്റ് യു ആക്സസ് ടു എ ക്രെഡിറ്റ് ഫ്രീ പീരീഡ് ഫോർ സം ടൈം. അപ്പം ഇങ്ങനെ കുറേ ആസ്പെക്ട്സ് നമ്മുടെ മുന്നിൽ ചെയ്യുമ്പോൾ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ആണിപ്പോൾ. അപ്പോൾ ഇത് ഡിജിറ്റൈസേഷൻ കൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ പ്ലാറ്റ്ഫോമിലാണെങ്കിലും ഇപ്പോൾ ഓപ്പണിൽ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മളിപ്പം ലെൻഡർ ആണെന്ന് വെച്ചാൽ വി ഡോണ്ട് ഡു എ ബാലൻസ് ഷീറ്റ് ലെൻഡിങ് ബട്ട് അറ്റ് ദി സെയിം ടൈം വാട്ട് വി ഡു വെരി വെൽ ഈസ് ദ എൻറ്റയർ ഡിജിറ്റൽ ജേർണി ഫോർ ദ കസ്റ്റമേഴ്സ് ഓർ ദ ഫ്രണ്ട് എൻഡ് പ്രൊഡക്ട്സ് വിച്ച് ഈസ് എഗെയിൻ വി എനേബിൾ ദ കാർഡ് ബേസ്ഡ്, വി എനേബിൾ ബി എൻ പി എൽ ബേസ്ഡ്, ഓൾ ഓഫ് ദീസ് ഫോർ എ കസ്റ്റമർ ദേ കൻ യൂസ് ഇറ്റ് ഇന്റർചേഞ്ചബിളി വെൻ ദേ റിക്വയർ. ഈവൻ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും ഇതെല്ലാം അവിടെ തന്നെ യൂസ് ചെയ്യാം. ഇതിന്റെ മിഡിലുള്ളത് നിങ്ങളുടെ ട്രാൻസാക്ഷന്റെയും ജി എസ് ടിയുടെയും നമ്മൾ കംപ്ലയൻസ് എൻഡ് ടു എൻഡ് ഈവൻ പേയ്മെന്റ് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ ചെയ്യാം. അപ്പൊ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ ജി എസ് ടിക്ക് വേണ്ടി സ്പെഷ്യൽ ഒരു ലിമിറ്റ് തരാൻ പറ്റും, അല്ലെങ്കിൽ ഓവറോൾ ഒരു ലൈൻ ഓഫ് ക്രെഡിറ്റ് തരാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഓരോ ട്രാൻസാക്ഷൻസ് ചെയ്യുമ്പോൾ കോൺടെക്സ്റ്റുവൽ ആയിട്ട് യൂസ് ചെയ്യാം വാട്ട് ദേ വാണ്ട്. And then in the back end, so this is where the from the underwriting or rather oral kodukkan pattuo illo nokkunnathinath namukku oru say kaanam. And there is a lender in the back end for whom, like, you know, certain of this how the data is structured, data varunnathu allatha samayathu mikkavaru okke avarku oru call edukkan pattulla kaaranam ee data illathathu kondu thanne. But nammal data kodukkunnam, they rely on a lot of, you know, the scoring methods, the scoring ranges and things like that we provide, due to which a lot of programs we run. So ivideyana
connecting the right source to right demand to the right source of capital ennalla concept varunathu. Because as I mentioned, most of the time nammal MSMEs nu access kittathathum palappulum nammal poi approach cheyina source ennu parayunathu ipo oru retail aanu nammal poi approach cheyunnathu agri focused oru lender aayirikkam. I mean, I'm just giving you an example. Angane anengi deal orikkalum nadakkathilla because they have no clue. It's not their focus area and they have no clue how to assess them, so it becomes just falls apart. So this is where it is very critical to my father match this source to the match the demand to the correct source of capital. So this portion is the other part that we also do on the product, and which is also a kind of, you know, theme. It's not like a marketplace, but as a theme which is coming up, you know, different lending programs and different sources. Because unless you solve for the kind of people who cater to all the sources, different programs which are required for all your use cases, and matching, you know, how the structure can take care of different parts of it, it will be very difficult to solve for lending. But the good part is that with digitization, we see all of these themes coming together in a beautiful manner right now. So that's something which I wanted to leave with you as a thought, and also look at, you know, one, adopt digital transform, digital part of it, you know, also ensure how more and more you can get your customers to also transact digitally, because, and then have the compliance part of it and everything, which we can keep it in a timely and a clean manner. Because, you know, going forward, you will see more and more of these becoming the patterns, or rather, you know, basis on which you get assessed. Because schemes varumbodhu nammal pala pravashyam sradhichittundalle previously all other previously enginokke aayirunno ippa nammude hard times varumbodhaan it's more important, right? Because if we have a good structure and a good history to show, there have been a lot of sources which were opened up. And this is exactly where going forward also nammal cheyina transactions ellam oru channel kuda kondana structured aakan pattiyala, there are a whole lot of avenues which are getting opened up. And plus dissect and look at, you know, what is the kind of requirement of the business in terms of cash venam ennu parayumba adine thanne oru differentiations undu endinu venam evide stuck aayittana enikku vendiyathu. ഇത് രണ്ടും നോക്കി കഴിഞ്ഞാൽ തന്നെ പല പല ആസ്പെക്ട് ഡിജിറ്റലിനകത്ത് തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പി ജി ഏർലി സെറ്റിൽമെന്റ് ആസ് എ ക്ലാസിക് എക്സാമ്പിൾ, ഓർ ഈവൻ ഫോർ ദാറ്റ് മാറ്റർ റിസീവബിൾസിന്റെ തന്നെ നമ്മളിപ്പം റിമൈൻഡേഴ്സ് ആണോ അതോ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ചെയ്യാത്തതുകൊണ്ടാണോ എന്തെല്ലാം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പം കാർഡിന്റെ പറഞ്ഞപ്പോൾ തന്നെ ഒരു 30 to 40 days കുറച്ച് എമൗണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ക്രെഡിറ്റ് ഫ്രീ ആയിട്ട് കിട്ടിയാല്, ഇങ്ങനെയെല്ലാം നമ്മുടെ കോസ്റ്റ് ഓഫ് ബോറോവിങ് താഴും ആക്സസ് കൂടും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ പറ്റും? ഇറ്റ്സ് നോട്ട് ലൈക്ക് എ ബ്ലാങ്കറ്റ് തിങ് ഐ നീഡ് ദിസ് മച്ച്, ബട്ട് ഇറ്റ്സ് ലൈക്ക് ഹൗ മെനി ഡേയ്സ് ഡു ഐ നീഡ് ഇറ്റ് ആൻഡ് വാട്ട് ഇസ് മൈ പ്രോബ്ലം ആൻഡ് ഇസ് ദർ അതർ വേസ് ഇൻ വിച്ച് ഐ കൻ സോർട്ട് ഔട്ട്, ആൻഡ് വിച്ച് ഇസ് വെർ യു ഈച്ച് വൺ ഓഫ് യു കൻ ആക്ച്വലി കണക്ട് യുവർ പ്രോബ്ലം ഓർ വാട്ട് യു യുവർ നീഡ് ടു ദ അവൈലബിൾ സോഴ്സസ് റൈറ്റ് നൗ. ഇഫ് യു ലുക്ക് ഫോർ ദ സോഴ്സസ്, ദ ഗുഡ് പാർട്ട് ഇസ് ദർ ആർ ഹൺഡ്രഡ്സ് ഓഫ് യു നോ ഡിഫറെന്റ് പ്രോഗ്രാംസ് വിച്ച് ആർ ദർ ഇൻ ദ മാർക്കറ്റ് ആൻഡ് കമ്മിങ് അപ്പ് ഇൻ എ ഗ്രേറ്റ് വേ. ആൻഡ് ഐ തിങ്ക് വി ഷുഡ് ഇറ്റ്സ് ഹൈ ടൈം ദാറ്റ് വി ഫോക്കസ് ഓൺ ദാറ്റ് and then take a benefit, take the benefit of that. And I would leave you with this thought and would love to understand from any of you. We're happy to take any questions if you might have. Hi Dina, thank you very much. Yeah. I think I've seen a couple of questions coming up in the chat box. I will pick up the first one, which is from Pooja. What she's asking is, what security does the vendor get when a customer opts for BNPL? When a customer opts for BNPL, what is security does the vendor get when they opt for the BNPL? So in the vendor's case, so in most of the cases, BNPL, I don't know whether this question is stemming from the fact that you providing BNPL. So there are three parties to most of the BNPL. There will be three parties to it. So one is the vendor who is providing service or the product to the customer, and then there is a customer, and when they are transacting, there is a third party who is going to underwrite and provide the credit. So the credit underwriting is on the customer. The customer gets the party who is going to underwrite will ensure whether this customer is worthy of this credit and they can give it. After that, the vendor gets the money then and there. But the other underwriter will take the risk of whether this guy will pay or not. The vendor sambandhichirtholam appo thana cash kittum. So there might be, if the vendor has tied up with a the underwriting party,
to ensure the clients get the service or underwrite somebody underwrites or a lender who underwrites the customer avaru thammil or cheriya fees or endengilum or arrangement commercial arrangement kaadum that's the only thing which they lose but there is absolutely nothing on the credit risk because the vendor is not taking the credit risk of the customer I hope I answered yeah so there's another question from Sajil what I understand is Sajil is a startup working in the agritech area called the Jaiva Karshagan app and they are using a platform right so the question is how do they lend money to the farmers through open is there a way they can lend money to the farmers so Sajil what I would encourage is I'll share my coordinates so I forgot to touch upon another aspect as well as a product so we have most of the products that we do that I explained here we today offer to the customers in three different manner and by the way we work with 1 million plus SMEs in India right now and handle almost you know $2 billion worth of funds on a you know at any point in time the float that we handle and we annualized transaction volumes is around $20 billion that we do so that's what we have we are handling right now and that being said everything this is all like the open dot money platform which was our first flagship product which we started off on the web base and now we have open book which is also for the micro SMEs because what we realized is that adinagatha vernacular idonda capabilities under adinagatha ipanola full fledged accounting arikathila day book kind of so which is more required for much micro businesses open dot money korchude evolved SMEs ne cheyavunna and then there is a third aspect which is a embedded finance which is also I've got to touch upon that it's a very key topic which is coming up right now or a trend which is coming up right now ഈ എംബഡഡ് ഫിനാൻസിൽ നമുക്ക് എ പി ഐസ് ആയിട്ട് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് എ പി ഐസ് ആയിട്ട് കൊടുക്കാൻ പറ്റും ഇപ്പം നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ചെയ്യാൻ പറ്റും ഇത് ടെക്കായിട്ട് പ്യുവർ ടെക്കായിട്ടും ഇതിൻ്റെ എല്ലാം ഇപ്പം ലെൻഡിങ് ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേയ്മെൻസിൻ്റെ ആണെങ്കിൽ എല്ലാം എ പി ഐസ് ആയിട്ട് നിങ്ങളുടെ ബിസിനസ് സിസ്റ്റംസിലോട്ട് കണക്ട് ചെയ്ത് ചെയ്യാൻ പറ്റും അതിൻ്റെ കൂടെ പ്രോഗ്രാംസ് നമുക്ക് കോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും പ്രോഗ്രാംസ് ലെൻഡേഴ്സിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ട് നമ്മുടെ അടുത്ത് നിങ്ങൾക്കൊരു സ്പെസിഫിക് റിക്വയർമെൻ്റ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് പ്രോഗ്രാംസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും സോ അങ്ങനത്തെ കേസസ് എനിക്ക് തോന്നുന്നു സജിലിന്റെ പെർട്ടിക്കുലർ കേസിൽ ദാറ്റ് വുഡ് ബി ദ കൈൻഡ് ഓഫ് സൊല്യൂഷനിങ് വി കൻ പ്രൊവൈഡ് റെലവന്റ് എ പി ഐസ് എടുത്തിട്ട് അവർക്ക് വേണ്ടി ഒരു സൊല്യൂഷൻ ചെയ്യാൻ പറ്റും ഇൻ ദ ബാക്ക് എൻഡ് യു കൻ ഹാവ് ദ ലെൻഡേഴ്സ് ഹു വുഡ് ബി യു നോ അണ്ടർ റൈറ്റിംഗ് ഇൻ ഡൂയിങ് ഇറ്റ് ഓപ്പൺ ഡോട്ട് മണി ഡയറക്ട്ലി ചിലപ്പോൾ ഡയറക്ട്ലി ഈസ് മെയിൻലി ഫോർ യു ടു യൂസ് ഇറ്റ് ഫോർ യുവർ യു നോ ദ ഗെറ്റിംഗ് മണി ഫ്രം ദ കസ്റ്റമേഴ്സ് ഓർ ഫോർ യുവർ വെൻഡേഴ്സ് ബാക്കിയെല്ലാം തന്നെ എ പി ഐ ബാങ്കിങ്ങിലൂടെയാണ് ചെയ്യാൻ പറ്റുന്നത് So Sajil, I'll be very happy. My question is, do I need to, can I ask, do I need to take an NBFC license to do that lending or? You don't have to. So that's the beauty of it. So in the embedded finance, what happens is anybody can build a bank or a financial services solution for their customers, mainly because of the fact that because regulation on a main item end, it's baki tech on. Peer and stacker, there will be a regulator in the back end. And there will be tech that also will be provided. And this API, you can just use to solution. Multiple APIs, you can use to solution. You can use a solution to solution. That's what we have a solution. You can use a solution to the API is added to onboard. Now, there is a lender backend for you. Okay. Thank you. All right. Thanks, please do get in touch. I'll be able to provide more information. I probably can share the coordinates in the chat later. Hello. I'll do that. Hello. Yeah. I am audible. Madam, yes, what please. Are the documents in between the operation parties? Is there any documents that is agreement or something like that between the parties? Between the parties in which that means? That means that there will be three parties in the transaction. You are saying that there will be three parties. Yes. So three parties for detail is what I mentioned. Yeah. There is a seller, there is a purchaser, and in between one coordinator. Right. So in between, if there is any problem in transaction, that has to be met with. In such case, is there any agreement or something like that between the parties? And if so, what are they? So, Mr. Prem, in all of the cases, right? If I were to talk about, say, for example, open on money, you are coming as a merchant and transacting, or rather, you know, between the parties, between the vendor or even the customer, and the transactions happening, open is facilitating, for example.
So there is a complete terms and condition which takes care of that. And then that talks about what is the indemnity, what are the kind of, you know, the transaction obligations on both the sides, and what is included, what is excluded, all of them are there. And if there is an escalation, whom to contact. So all of that between the parties are taken care. And the rest of onward, if you see, if there is a BNPL or if there is a kind of, you know, a lending or something which is happening in the back end, if there is somebody else who is facilitating that, there would be a separate agreement with that person as well. But all of this, the beauty of it is facilitated online. It's digitally facilitated. The contracts are very, very clearly defined for each of the relationship for that matter. It is what actually I meant, that contract, that between the contracts. All of them are defined and digitally done. Thanks, Pramita. There's another question from Ujjwal. The question is Open similar to Happy Card? So Happy, I would say that it is similar to the card module that we have. But think of it this way, right? I mean, Open is similar to a bank that you deal with, like end-to-end on the banking side. So bank also gives you a card, right? And bank also gives you lending. Bank also gives you various other things, right? So compared to Happy, so most of these services also, if you look at it, came from one or the other pain point. So in Happy, spend management was a key, right? Because if you get a card from a bank, there would be some XYZ, something written, and you have no clue for what you have spent. Later, when you look at the card transaction, you have no clue, right? So this was the reason why the spend management and all of those aspects came into picture. And for Happy, it is a specific card use case which is being solved for. And that would be similar to our card transaction with the spend management that we have as a feature. And that's very similar. So they also have the credit card, the entire range of card transactions. But the beauty is that our card transactions, because it is an integrated solution, as I mentioned, any balance that you have, you can use through the card also, where it's debit, credit, it's a duo card. You can, if you have credit, you can use that. If you want to upload money and use it as a credit card, for example, some of the international transactions will not happen through your debit card. So you need to have a credit card. If you go to the bank for a credit card, sometimes they will ask you, put 1 lakh FD and I might give you a 80,000 worth of card. So that's the way it usually functions. So this doesn't go by that. So those are the key areas wherein we solve for it. But to answer it simply, yes, it is one of the features is comparable. Thanks, Dina. The next question is from Rajesh. Rajesh is providing an operation management software solution to farmers. So the question is there any way that he can make the service of Open available for the farmers who use their solution? Is there any way that they can integrate API interface with Open as part of their software solution? You can. Right? So we have actually 300 plus APIs that we, and we work with 18 plus banks in India. And as I rightly mentioned, we collaborate with them a lot. So, and plus, PG cards, you name it, and most of these APIs are available with us for you to solution it for onwards for your stakeholders. But case to case, we can, have the discussion and let you know which are readily available, whether all our current APIs would be helpful for you. That kind of discussion we can definitely have. Thanks, Dina. And then, last question, right? In a simple term, so you have to ask a question about open money, you have to ask a question about the account, how much time do you have to ask a question? എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ കച്ചവടക്കാരൻ ഓപ്പൺ മണിയിൽ അക്കൗണ്ട് തുറന്നിട്ട് സ്വസ്ഥമായിട്ട് ഇപ്പോൾ ദീന പറഞ്ഞു കുറെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാം, ഇത് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും, അതൊക്കെ ചെയ്യാൻ പറ്റും, എല്ലാം കേൾക്കാൻ സുഖമുണ്ട്. പക്ഷേ അത് എത്ര സിമ്പിൾ ആയിട്ട് എങ്ങനെയാണ് ചെയ്യാൻ പറ്റിയ ഒരു കുറച്ചൊരു സിമ്പിൾ ലാംഗ്വേജിൽ 2 മിനിറ്റ് ഇവിടെ മനസ്സിലാക്കി തന്നാലും നന്നായിരിക്കും. തീർച്ചയായിട്ടും. മാം ഇത്രയും പറഞ്ഞു, പക്ഷേ ഇത് കറക്റ്റായിട്ട് മനസ്സിലാവണമെങ്കിൽ ആരെ വിളിക്കണം എന്ന് ചോദിക്കാനിരിക്കുവായിരുന്നു. Thanks for the question. Good. Thank you so much. So I think, if you give me 5 minutes, I'll just give you a very quick overview of what the product is. Because what we have always found is that when you see the product, it's easy for you to understand. And when we talk, it becomes like, over the head, there are so many things which will be there. So allow me 5 minutes. I can actually take you through the product. Yeah. So this is our product. This is a test account, which I'm showing you. So in the getting started, so if you go to, open.money, this is our website.
and you can just go into get started and solo. So we have a free plan. So this is a free plan. If you just don't have to pay money to get into the account at all, and the growth and startup you can look at depending on, you know, whether you need it or not at that point in time. Otherwise, what happens is from here is where your transaction, I mean, getting started happens. So for registering on the platform, all you require is your basic business documentation, which you need to keep handy. Email ID, phone number should be there. After that, if you have the PAN, Aadhaar for KYC, that you can always do later also. But the business document, mainly the business details, your address, any incorporation certificate or the Shops and Establishment Act registration or a GSTIN, you have, that's it, you have to keep handy. And in under 2 minutes, you can get to this dashboard. And this dashboard, you can see it, you know, if you want to create an invoice. So the moment you come to this dashboard, this is where enable in online payments, you can enable partial payments, you can enable credit client notes, if you want to just attach to this, attach files, accounting transactions, and if you enable the it will go to the reports as well. So you can create payment links. It's a very easy thing if you just, you know, just put, if you want to add somebody, you can just, if it is already added, good. If you want to select somebody who is not already added, addition is as easy as that too. So bulk payment links, this is another key feature wherein if you have, there is an Excel download you can have on that Excel. If you want to just make a payment to say 1,000 people, you have to make a payment on a particular day, 40, 100, whatever. You just have to put a few details on that, upload the transaction, it goes from your bank account. And then there is a payment button. This is when you're doing online, you can create a payment button and embed somewhere and look at, and payouts happen the same way. You can create a bill, single payout, payout also you can create from here to whom you want to, this thing. See, this is where pay later I mentioned about, right? It becomes a different method of paying as such. So it is a BNPL part of it. If you have a credit line, you can just use that also. And then bulk payout, this again, if you want to, yeah, pay in and the payout, the same on the bulk. In fact, it is just a simple Excel sheet, which you can download, put in the details, both for the payout, you can take it out from here, and pay in also, you can generate links and send out to multiple people. Automatically, system itself, if you have put in the email ID, it will automatically send to those email IDs. And the bills, so once you are doing all of these, it gets reported. Yeah, payroll I mentioned about, it's an end-to-end HRMS platform which is available. Then if you go to bookkeeping, for example, all of this cash flow, everything just comes in one click of a button. Just a second. So balance sheet. So all of these are automatically accounted. I haven't done anything after the transactions, but this all comes as a part of, you know, as you are doing the transactions, automatically identified whom to you gave it, whom it came from. And even chart of accounts are all, these are predefined. If you want to make any changes according to your business, you can add or make edits on that. This is another key part, because in the banking part of it, you can connect as many accounts as you want and have a boss view of all your transactions this way, and connect now other bank accounts and partner bank accounts we have. For example, let me just show you. So if you have any of these accounts, ICICI, Yes Bank, Axis Bank, all of these, we have direct partner banks. If you have existing account, you can just connect and start transacting from the platform itself right away. You don't have to create one more account. Cards and expenses, this is where I mentioned about, right, from virtual to virtual cards, which you can create in multiple names, whatever. I mean, it doesn't cost you. And this is the difference in some of these features are something which you get access in each of these SaaS plans. And the plans are also 6,000 per annum and 9,000 per annum anyway. So what we have always set out to do is to democratize banking, because you shouldn't get overwhelmed by paying each of these services, or it just comes together. It should be affordable. And spends, this is expense management, which I mentioned. It'll clearly tell you between like whatever time period you are taking. If I take a transaction time period, which had transactions being a test account, I don't know which time we have done the transaction, but so it will show you what is by the merchant name category, all of that exactly put in. And then yes, purchases, entire thing. You can create a bills, receipts, debit notes, purchase order, receipt, and this one, sales, the same way. You can create right from estimate, credit note, cash memo, sales order, delivery challenge,
And if you look at probably a customer level, you can see the aging analysis, receivable from each. And this doesn't come with any of the manual intervention. This is because you have done the transaction through here. It just, when there is outstanding, it will show you. Or if the money has come back, it would knock off here itself automatically. You don't have to do anything extra on that. So payments as you do, we have gone through this, and that constitutes the dashboard. And what I missed also to tell you, and this is easy for me to now show, is an app store, wherein you know the entire GST, right, from the reports which can be pulled in from here, all the way to payment is enabled on the platform. Compliance is completely taken care. Tally plugin, there's a beautiful plugin. In 5 minutes, if you're putting your accounts in Tally, you can just connect the Tally to this system, and the banking can be completely done from here, because it'll automatically take data from there if you want to. It'll show you which vendors to be paid or which money to be collected. From here itself, you can initiate the banking transaction. So it acts as a connector between your accounting and banking. And on the Amazon seller, if there are Amazon sellers, resellers, they can actually, you know, connect their account and their 15-day, all the transactions on the Amazon, that will be automatically, reconciled here. Google My Business, Google has, so this app store, is some of them are native. For example, GST is our own app, where or a Tally plugin we have only created, but Google has created, you know, other merchant apps are also there, which is created and put here. So in Google My Business, the benefit is that if you want to list your business on Google, here you can go and list it. I mean, if you haven't done so far. And Google Ads is coming right now. Then business loans you can get from here. Again, ads, Google Ads, this is, you can create ads. And Open Store is where if somebody wants to create an online store, there's a facility. So these are all third-party apps through which, you know, Open facilitates, and it helps you do the growth tools also. I mean, have the growth tools as well. So some of this store you can, class you can set up. There's a payment gateway. This is a marketplace wherein, you know, different, under different services, you can list and find buyers and sellers from each other. Learn insurance is there, and the TDS payment. So TDS and GST constitutes the entire compliance part of it. So this is a quick walkthrough of the product. And as I mentioned, you would have, so by the way, the API banking that we mentioned, yeah, I think this is mainly what it is, yeah, from a product walkthrough perspective. And most of these are available in APIs as well, or rather, you know, if you want to put together different services. So I hope that clarified, or that gave you some idea of what you can expect coming into the product. Dina, 1 minute. Just Anil. With all this, you have all the data now. How far you can support in the components of working capital management, the position, how far the order positions, or how they should order anything, even cash flows, ALM kind of predictive analysis you are giving? Very good question. So as of now, the product doesn't have, but this is exactly where we are heading to, and it's a soon coming feature for us. That should be really good if you have that. Yeah. Totally understand. And that's exactly the reason why even lending and wealth, that those are the two things which are right now in the closed beta. And we are providing to a lot of businesses right now. So there are high chances on the sign up, you might even, and if you decide to avail the part of it, we would be in a position to take care of it. So the BNPL part, which I mentioned, all of them are available in the platform today. It's on the predictive cash flow analytics, which we provide to the customers, which is a feature which is yet to come as a customer consumption part of it. But based on that, to provide working capital, that's still a feature which is live as of now. Agreed. When you are likely to be fully transformed into fully neo bank on its own? So from a neo banking side, what we need today in India scenario, right? We rely on the bank for two licenses, particularly on the card issuance or the card being part of it and the current account part of it, right? Mm-hmm. And anything else which requires a fund handlement, that is where fund handling is where, yes, of course, we have a regulated entity. That's why we don't do it. And we are a PCI-DSS certified as well as ISO 27001. So from very high security and other standards, because by virtue of working with 15 plus banks and even globally having a strategic partnership with Visa, we have quite a lot of security standards that we are bound by, and even audits, regular audits that we go through. So that is one good part of from a security perspective. And these two parts on the neo banking part. So from a service perspective, we are almost from handling the business, it's complete.
So now it is on the cash flow, as you rightly mentioned, the cash flow predictive part. Once you have the complete cash flow view is when you have to predict and then go to the cash flow management part of it. Mm-hmm. So these are the parts which are in the work right now. And as a roadmap, we'll be releasing the key features very soon. Good, great. Looking forward. All the best. Thank you so much. And thanks for your listening. I'll leave my coordinates here on the message section. Asak, anything? Yeah. ജസ്റ്റ് വൺ ക്വസ്റ്റ്യൻ. ഇപ്പൊ നമ്മുടെ പുതിയ ആർ ബി ഐ റൂൾ അനുസരിച്ചിട്ട് നമ്മൾ ഓൾറെഡി ക്രാഷ് നമ്മുടെ ലോൺ ഫെസിലിറ്റി അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ വി ആർ നോട്ട് സപ്പോസ് ടു ഹാവ് അനദർ ബാങ്ക് അക്കൗണ്ട്. സോ അതോ ഇതുമായിട്ട് എന്തെങ്കിലും നമ്മുടെ ഇതിൽ എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടോ, അല്ലെങ്കിൽ ദിസ് ഗോ സെപ്പറേറ്റ്? ഇത് സെപ്പറേറ്റ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ 5 crore, 5 crore എബവ് ആണ് ഇത് വരുന്നത്. രണ്ടാമത്തെ കാര്യം വരുന്നത് നിങ്ങളുടെ തന്നെ ബാങ്ക് അക്കൗണ്ട്, ഇപ്പൊ എക്സിസ്റ്റിംഗ് ബാങ്ക് അക്കൗണ്ട് തന്നെ കണക്ട് ചെയ്ത് ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ പറ്റും. അതിന് തന്നെ നമുക്ക് ഈ ബാങ്ക്സ് റെസ്ട്രിക്ഷൻസ് ഇപ്പം ഒ ഡി ആണെങ്കിലും 5 crore അബവ് ആണെങ്കിലും ആണ് ഇപ്പോഴത്തെ റെസ്ട്രിക്ഷൻ വരുന്നത്. അപ്പൊ അതേ അക്കൗണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള, ഇപ്പൊ നമ്മൾ അതിൽ നിന്നുള്ള കാർഡ് എനേബിൾ ചെയ്യുന്നതോ ബാക്കിയുള്ള ട്രാൻസാക്ഷൻസ് എനേബിൾ ചെയ്യുന്നതിനോ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല അതിനകത്ത്. സോ വി ആർ ഫുള്ളി കംപ്ലയന്റ്. വി ഹാവ് ചെക്സ് ടു ലുക്ക് അറ്റ് ദാറ്റ് ടു. ഓക്കേ. ആൻഡ് ഗുഡ് ഇഫ് യു കാൻ സപ്പോർട്ട് ദി എസ്എംഇസ് ഓൺ the CIBIL part of it, where they should be careful, or whether they are going to cross the limit or something, if something can be done, because that's a very good suggestion. Definitely we will incorporate that in terms of information flowing back. We'll definitely do it. Yeah, please. Yeah, good, very nice suggestion. Thanks Dina. Thanks. I think good time. And I mean the product-ine demo nu parnal oru malapadakam maadhiri aayirunnu, ethra aalkarkku adu edukkan pattiyen arilla, but a lot of things you said in a very short period in time. Thank you very much for that. Probably, you know, we would look at you coming back or somebody from your team doing sort of a product demo for our community, so that, you know, they can onboard and enable the benefits that you've been talking about. Fantastic. Thank you very much. I would invite Mr. Shankar Narayanan sir, AGM retired SBI, to talk 2 minutes for a few minutes on the topic, and then we will request Jacob to take it up from there. Mr. Shankar Narayanan sir. Yeah, very good evening. Thank you, Mr. Dina. That was a very wonderful presentation, but of course lot of ഞാൻ മലയാളത്തിൽ പറയാം, ഒരുപാട് സാങ്കേതികത്വങ്ങൾ നിറഞ്ഞ ഒരു സംവിധാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും മറ്റു രീതിയിൽ മനസ്സർപ്പിച്ചിട്ടുള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനോ പ്രാവർത്തികമാക്കാനോ കഴിഞ്ഞു കൊണ്ടൊന്നുമില്ല. എന്നാലും മിസ് ഡീനയുടെ ഓപ്പൺ അക്കൗണ്ട് എന്ന സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ പൂർണ്ണമായ സേവനങ്ങളെ പറ്റിയിട്ട് ഒരു ലിറ്ററേച്ചർ എന്തെങ്കിലും സർക്കുലേറ്റ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് നന്നായിരുന്നു. വളരെ ലളിതമായ ഭാഷയിൽ ഒരുപാട് ജാർഗൺസ് ഉപയോഗിക്കാതെ പറ്റുകയാണെങ്കിൽ നന്നായിരുന്നു. പക്ഷേ ഒരു നവീന ആശയം എന്ന നിലയിൽ എല്ലാ അഭിനന്ദനങ്ങളും മിസ് ദീനയും അവരുടെ സംഘാംഗങ്ങളും അർഹിക്കുന്നു. അത് ഇവിടെ രേഖപ്പെടുത്തുന്നു. ട്രെഡ്സിനെ പറ്റി പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ട് അതിനെ പറ്റി പറയാം. ശ്രീ ജേക്കബ് ഇവിടെ ഉണ്ട് എങ്കിലും വളരെ ലളിതമായി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സാധനം നിർമ്മിച്ചു, ഈ സാധനത്തിന് വേണ്ട അസംസ്കൃത സാധനങ്ങൾ സംഘടിപ്പിച്ചു, അത് പ്രോസസ് ലൈനിലിട്ടു, നമുക്ക് ഫിനിഷ്ഡ് ഗുഡ് കിട്ടി, നമ്മളത് സ്റ്റോക്ക് ചെയ്തു, നമ്മളതിനൊരാളെ കണ്ടുപിടിച്ചു വാങ്ങിക്കാൻ, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും പ്രയാസമുള്ള കാര്യം, എല്ലാ നിർമ്മാതാക്കളും മാനുഫാക്ചറിങ് രംഗത്തുള്ള എല്ലാവരും എന്നോട് യോജിക്കുന്ന, എനിക്ക് 100% ഉറപ്പുള്ളൊരു കാര്യം പറയാണ്, ഏറ്റവും പ്രയാസപ്പെട്ട കാര്യം ആ പൈസ ഇങ്ങോട്ട് വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ്. സാധനം വിറ്റതിൻ്റെ ആ പ്രശ്നത്തിനുള്ള പരിഹാരമാണ് ട്രെഡ്സ്. നമ്മുടെ ഇൻവോയ്സ് നമ്മൾ അപ്ലോഡ് ചെയ്യണോ, ആ അപ്ലോഡ് ചെയ്യുന്ന ഇൻവോയ്സ് എല്ലാ ബാങ്കുകളും ട്രെഡ്സ് പ്ലാറ്റ്ഫോമിലുള്ള എല്ലാ ബാങ്കുകളും അത് കാണുന്നു. നമ്മൾ അറിയില്ല ഏത് ബാങ്കാ തന്നെയെന്ന്, ബാങ്കിന് അറിയില്ല ആർക്കാ കൊടുത്തതെന്ന്. അനോണിമസ് ആയിട്ട് അത് ബാങ്ക് ഡിസ്കൗണ്ട് ചെയ്യുന്നു, നമ്മുടെ അക്കൗണ്ടിൽ പൈസ വരുന്നു. ഇനി ഒരാൾ ഈ വഴിക്ക് ആ പൈസ ചോദിച്ചു വരില്ല, ബാക്കി ഉത്തരവാദിത്തം മുഴുവൻ സാധനം വാങ്ങിച്ച ആളുടെയാണ്. ആ ബാങ്കിലേക്ക് അപ്പം തന്നെ ഈ വിവരം പോകുന്നു, നിങ്ങളുടെ ഇന്ന കസ്റ്റമർ ഞങ്ങൾക്ക് സാധനം തന്നിട്ടുണ്ട്, നിങ്ങൾ അതിൻ്റെ ആ ദിവസം വരുമ്പോൾ ആ പൈസ ഡെബിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് തരണം എന്ന് പറയണു. അന്നത്തെ ദിവസം ആ പൈസ വന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ ശിക്ഷാ നടപടികളോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരായി അവരുടെ പാടായി, നമുക്കൊന്നും അറിയണ്ട. ഇതാണ് ട്രെഡ്സ്.
വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ അത് പ്രാവർത്തികമാക്കുമ്പോൾ ഒരുപാട് സങ്കീർണതകളുണ്ട്. പറയുമ്പോൾ എല്ലാം പറയാൻ എളുപ്പമാണ്, പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ട് ശ്രീ റഫേൽ അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പറയുന്നു. അദ്ദേഹത്തിനെ ക്ഷണിച്ചു കൊള്ളുന്നു. അനിൽ ഭദ്രൻ, പ്ലീസ് ഇൻവൈറ്റ്. Thank you, Mr. Shankar Narayan, sir. Let me invite Mr. Jacob Rafael, the Chief Operating Officer of M1 Exchange, to give us a brief about the facility of discounting of invoices for MSMEs, or its overall operational and practical aspects. So, Shankar Narayan sir parayunnathu lalithamayittu engane karyangale cheythu edukkam ennulloru dharana namukku Jacob ayittu kekkam. Over to you, Jacob. Thanks, Anil sir. Thanks, Ajayan sir, for giving this opportunity. താങ്ക്സ് ശങ്കർ നാരായണൻ സർ. അതുപോലെ ഈ കേസ് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് എൻ്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും നന്ദി ഈ ഒരു അവസരം തന്നതിൽ. ശങ്കർ നാരായണൻ സാറ് പറഞ്ഞ പോലെ ഇതിൻ്റെ വളരെ എളുപ്പമായിട്ടുള്ള ഒരു പരിപാടിയാണ്, വളരെ സിമ്പിളായിട്ട് സാറ് പറഞ്ഞു. നമ്മൾ സാധനം കൊടുത്തു, കാശ് കിട്ടണം, അത് എങ്ങനെ പെട്ടെന്ന് കിട്ടാം, അതാണ്. അതിൻ്റെ സങ്കീർണതകളും അതിൽ വരും തീർച്ചയായിട്ടും. പക്ഷേ ഒരു ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ ആ സങ്കീർണതകളൊക്കെ ഈ ട്രെഡ്സ് പ്ലാറ്റ്ഫോമുകളും അതിൻ്റെ ബാങ്കുകാരുമായിട്ട് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ചെറുകിട സപ്ലയേഴ്സിന്, ചെറുകിട ബിസിനസ്സുകാർക്ക് ഇതിൻ്റെ സങ്കീർണതകളിലേക്കൊന്നും പോണ്ട. അവർ ആ ഇൻവോയ്സിൻ്റെ ഒരു ഫോട്ടോ എടുത്ത്, ഇപ്പോൾ മൊബൈൽ ആപ്പും വന്നിട്ടുണ്ട്, അപ്പോൾ മൊബൈലിൽ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. പിറ്റേ ദിവസം അത് അപ്രൂവ് ആയാൽ അന്ന് തന്നെ, അതിൻ്റെ പിറ്റേ ദിവസം അപ്രൂവ്, ഇന്ന് അപ്രൂവ് ആണെങ്കിൽ നാളെ കാലത്ത് 8 മണിക്ക് പൈസ ക്രെഡിറ്റ് അക്കൗണ്ടിൽ വരും. അപ്പൊ അത്രയും സിമ്പിളാണ് സംഭവം. അപ്പോൾ ഞങ്ങള് സാധാരണ ഞങ്ങള് കഥാപ്രസംഗക്കാർ ചെയ്യണ പോലെ സിമ്പിളും ഇതിനും പകരം ഒരു ചെറിയ പ്രസന്റേഷനാണ്. അപ്പൊ അതിന്റെ 2 പടം ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാം. അതിന്റെ ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ടും പറയാം. ഇത് ഈ ഇപ്പൊ സ്ക്രീൻ വന്നു തോന്നുന്നു അല്ലേ അവിടെ? അപ്പൊ ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാല് കുറച്ചും കൂടി എളുപ്പത്തില് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇത് 2014-15 കൊല്ലങ്ങളിലാണ് നമ്മുടെ രഘുരാം രാജൻ സാറ് RBI ഗവർണർ ആയിരുന്ന സമയത്താണ് ഗവൺമെന്റിന്റെ ഈ RBIയുടെ മുമ്പിൽ 2 പ്രധാന പ്രശ്നങ്ങളാണ് വന്നത്. ഒന്ന് എന്താന്ന് വെച്ചാല്, ഈ ചെറുകിട വ്യവസായികൾക്ക് ബാങ്കുകാര് എപ്പോഴും കൊളാട്രൽ ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ. ഈ സ്വത്ത് അല്ലെങ്കിൽ എന്താ പറയാ, കൊളാട്രലിന്റെ ഈട് ഉണ്ടെങ്കിൽ മാത്രമേ അവര് ലോൺ കൊടുക്കുള്ളൂ. എന്നാ വൻകിടക്കാർക്ക് അതിന്റെ ആവശ്യമില്ല, അവർക്ക് വിളിച്ചു പറഞ്ഞാൽ മതി, അപ്പൊ ലോൺ കൊടുക്കും. സെക്യൂരിറ്റി ഒന്നും വേണ്ട. ചെറുകിട ബിസിനസ്സുകാർക്ക് കൊളാട്രൽ ഇല്ലെങ്കിൽ അവർ ലോൺ കൊടുക്കില്ല. അതൊരു പ്രശ്നം, പ്രധാന പ്രശ്നം. രണ്ടാമത്തെ മുമ്പിലെ ഒരു സമയത്തിന് മുമ്പിൽ അന്നത്തെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാല്, ഈ ഗവൺമെന്റ് ഈ ബെഞ്ച് മാർക്ക് റേറ്റ്സ് എന്ന് പറയും, അതായത് ഗവൺമെന്റ് ബാങ്കുകാർക്ക് കൊടുക്കുന്ന പലിശ നിരക്ക്, അത് അവര് 8.5% ഒക്കെ ഉണ്ടായിരുന്നത് കുറച്ച് കുറച്ച് 5-4 ഒക്കെ ആക്കി. എന്നാ ഈ കുറവ് ഗവൺമെന്റ് ബാങ്കുകാർക്ക് കൊടുക്കണ്ട, പക്ഷെ ബാങ്കുകാർ തിരിച്ച് ചെറുകിടക്കാർക്ക് കൊടുക്കില്ല, വൻകിടക്കാർക്ക് കൊടുക്കും. അപ്പോ അഡാനിക്കും അംബാനിക്കും ബിർലക്കും ടാറ്റയ്ക്കൊക്കെ കുറഞ്ഞ പലിശ നിരക്കിൽ കിട്ടും. എന്നാൽ നമ്മുടെ ചെറുകിട കച്ചവടക്കാര്, ഇപ്പൊ ഇവിടെ ഈ മുഴുവൻ ഹിന്ദിക്കാരാണ്, അതുകൊണ്ട് ഞാൻ പറയും ഗുപ്ത ആൻഡ് കമ്പനി, രാമൻ കമ്പനി, റഹിമൻ കമ്പനി എന്ന് പറയും. അതുപോലെ നമ്മുടെ മലയാളത്തിലെ രാമൻകുട്ടി കമ്പനിക്കും ഔസേബിന്റെ കമ്പനിക്കും അബ്ദുൾ റഹ്മാന്റെ കമ്പനിക്കും അവര് കുറച്ച് കൊടുക്കില്ല. ഈ വൻകിടക്കാർക്ക് മാത്രം ഇതിന്റെ ബെനിഫിറ്റ് ഉണ്ടല്ലോ. അപ്പോ ഗവൺമെന്റ് പറഞ്ഞു ഇതിന് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. ഒന്ന്, ആദ്യത്തെ പ്രശ്നം ഞാൻ പറഞ്ഞു, സെക്യൂരിറ്റി ഇല്ലാതെ എങ്ങനെ ചെറുകിടക്കാർക്ക് ലോൺ കൊടുക്കാം. രണ്ടാമത്തെ പ്രശ്നം, ഈ ഗവൺമെന്റ് കുറച്ചു കൊണ്ടുവരുന്ന പലിശ നിരക്കുകള്, ആ ബെനിഫിറ്റ് എങ്ങനെ ചെറുകിടക്കാർക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോ ഇതിനായിട്ട് രഘുരാം രാജൻ സാർ കമ്മിറ്റി ഒക്കെ ഉണ്ടാക്കി, കണ്ടമാനം മീറ്റിങ്ങുകളും അതൊക്കെ ഉണ്ടായി. അവസാനം പറഞ്ഞു ഒരു പ്ലാറ്റ്ഫോം നമുക്ക് കൊണ്ടുവരാം, ട്രേഡ് റിസീവബിൾ ഇലക്ട്രോണിക് ഡിസ്കൗണ്ടിങ് സിസ്റ്റം. അതാണ് എൻ്റെ എല്ലാ ആദ്യത്തെ അക്ഷരം കൂട്ടി വരുമ്പോൾ ട്രേഡ്സ് എന്ന് വരാം, TREDS, ട്രേഡ് റിസീവബിൾ ഇലക്ട്രോണിക് ഡിസ്കൗണ്ടിങ് സിസ്റ്റം. അപ്പോൾ ഈ സിസ്റ്റത്തിൽ
വരുമ്പോ ഈ നമുക്ക് ഏതെങ്കിലും വൻകിട കമ്പനിക്കാരിൽ നിന്ന് കാശ് കിട്ടാനുണ്ടെങ്കിലേ അതിന്റെ ഒരു പ്രൂഫ് കൊടുത്താൽ മതി, സാറേ എനിക്ക് ഗോദ്രേജിൽ നിന്ന് ഇന്ന കാശ് കിട്ടാൻ്റെ, അല്ലെങ്കിൽ റിലയൻസിൽ നിന്ന് ഇത്ര കാശ് കിട്ടാൻ്റെ, അല്ലെങ്കിൽ ടാറ്റയിൽ നിന്ന് കാശ് കിട്ടാൻ്റെ, ബിർലയിൽ നിന്ന് കാശ് കിട്ടാൻ്റെ. അപ്പോൾ പിന്നെ വേറെ സെക്യൂരിറ്റി ഒന്നും വേണ്ട, വീടും പറമ്പും ഗോഡൗണും കാറും ഒന്നും ഈടും കൊടുക്കണ്ട. ഈ നല്ല കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ നല്ല ക്രെഡിറ്റ് റേറ്റഡ് ആയിട്ടുള്ള കമ്പനിയിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള കാശിൻ്റെ ഒരു പ്രൂഫ് മാത്രം കൊടുത്താൽ മതി. അപ്പോ ആ ആദ്യത്തെ നമ്മുടെ പ്രശ്നം ഒരു അളവിന് സോൾവ് ആയി. ഇപ്പൊ നമ്മള് സാധനം സപ്ലൈ ചെയ്ത കമ്പനി നല്ല ക്രെഡിറ്റ് റേറ്റിംഗ് ഉള്ള കമ്പനി ആണെങ്കിൽ നമുക്ക് പിന്നെ വേറെ സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല. ഓക്കെ, രണ്ടാമത്തെ പ്രശ്നത്തിന് അപ്പോ രഘുരാമൻ രാജൻ സാറും ബാക്കി ആർ ബി ഐയുടെ സീനിയേഴ്സ് ഒക്കെ കൂടി ഒരു തീരുമാനം എടുത്തു, നമുക്ക് ഇതൊരു ഓപ്ഷൻ മെക്കാനിസം കൊണ്ടുവന്ന എങ്ങനെയിരിക്കും? അപ്പോ ഓപ്ഷൻ മെക്കാനിസം എന്ന് പറയുമ്പോ അവര് പറഞ്ഞു ഇപ്പൊ ഇന്ന് ഇപ്പോ നമ്മുടെ അനിൽ സാറിന്റെ ബാങ്ക് അനിൽ സാറിനെ 10% കൊടുക്കണേ, എന്നാ അജയൻ സാറിന്റെ ബാങ്ക് അജയൻ സാറിന് 8% കൊടുക്കുന്നുണ്ട്. അപ്പോ അനിൽ സാറ് അജയൻ സാറിന്റെ ബാങ്കിലോട്ട് ബിസിനസ് മാറ്റാന്ന് വെച്ചാൽ നടക്കുവോ? നടക്കില്ല. അപ്പോ അജയൻ സാറിന്റെ ബാങ്ക് പറയും നിങ്ങൾ ആദ്യം അവിടുന്ന് ഒരു NOC എടുത്തിട്ട് വാ, നിങ്ങളുടെ അവിടുത്തെ കുടിശ്ശികയൊക്കെ തീർത്തു, ഇനി ഒന്നും ബാധ്യതകളൊന്നും ഇല്ല എന്ന് ഒരു NOC കൊണ്ടുവരാൻ പറയും. അപ്പോ അത് നമ്മുടെ ബാങ്ക് തരുമോ? നമുക്ക് അത് കടം തീർത്താലേ ഉള്ളൂ, അത് തീർക്കാൻ കാശുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ലോൺ ആവശ്യമില്ലല്ലോ. അപ്പോ അതൊരു ബുദ്ധിമുട്ട്. പിന്നെ നമ്മള് ഇത് തീർത്ത് കൊടുത്താലും അജയൻ സാറിന്റെ ബാങ്കുകാർ പറയും അതെ ഞങ്ങൾക്ക് ഈ പ്രപ്പോസല് ഹെഡ് ഓഫീസിലേക്ക് അയക്കണം, പിന്നെ സോണൽ ഓഫീസിലേക്ക് അയക്കണം, അപ്രൂവൽ ആയി വരണം. ഇപ്പൊ ഈ ആഴ്ചയൊക്കെ കോവിഡൊക്കെ ഇല്ല, ആൾക്കാർ കുറവാണ്, ഭയങ്കര തിരക്കണേ. അപ്പൊ ഒരു 3 മാസം കഴിഞ്ഞാൽ നടക്കുള്ളൂ പറയും. അപ്പൊ എന്തായി, ഇത് ഒരുപാട് ഡിലേ ഉണ്ട്. അപ്പൊ ഈ ഒരു പ്രാക്ടിക്കലി നമുക്കിതൊരു ഒരു സൊല്യൂഷൻ അല്ല. നമുക്ക് വേറൊരു ബാങ്ക് കുറഞ്ഞ പലിശക്ക് ലോൺ തരാൻ തയ്യാറാണെങ്കിലും നമ്മുടെ ഫെസിലിറ്റി അങ്ങോട്ട് മാറ്റാനും സാധ്യമില്ല. അപ്പോ ആണ് നമ്മുടെ ഗവർണർ സാറും ആൾക്കാരൊക്കെ പറഞ്ഞു ഇത് നമുക്ക് ഓപ്ഷൻ വെക്കാം. ഇവര് ഈ NOC കടലാസുകളൊക്കെ ചോദിച്ചിട്ട് ആൾക്കാരെ കണ്ടുപോകാനും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഒരു ഓപ്ഷൻ നടക്കട്ടെ, ഏറ്റവും കുറവ് ഇൻട്രസ്റ്റ് റേറ്റ് പറയുന്ന ആള് അയാള് ബിസിനസ് ചെയ്ത് ആ ബാങ്കുകാർ ബിസിനസ് ചെയ്താൽ മതി, ഈ നൂലാമാലകളും കടലാസുകളുടെ കളിയൊന്നും ഇവിടെ വേണ്ട പറഞ്ഞു. എന്നിട്ട് ഒരു ഇലക്ട്രോണിക് ഓപ്ഷൻ സിസ്റ്റം അവർ കൊണ്ടുവന്നു, അതാണ് ഈ ട്രേഡ് റിസീവബിൾ ഇലക്ട്രോണിക് ഡിസ്കൗണ്ടിങ് സിസ്റ്റം. ഇപ്പൊ ഈ രണ്ട് പ്രശ്നങ്ങളും അങ്ങനെ സോൾവ് ആയി. അങ്ങനെ 2015 അവര് അപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്തു ഈ പ്രസ്ഥാനം നടത്താൻ തയ്യാറാരൊക്കെ ഉണ്ട്. ഇപ്പൊ കഷ്ടി 48 കമ്പനികൾ അധികം ബാങ്കുകാരും ബാങ്കുകാരുടെ പാർട്ട്ണർഷിപ്സ് ഒക്കെയാണ് അപ്ലൈ ചെയ്തത്. അതിൽ 7 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് 3 പേർക്ക് അതിന്റെ ലൈസൻസ് കൊടുത്തു. അതിൽ ഒരു ലൈസൻസ് ഹോൾഡറാണ് ഈ M1 Exchange, അത് അതിന്റെ ബ്രാൻഡാണ്, മൈൻഡ് സൊല്യൂഷൻസ് ആണ് കമ്പനിയുടെ പേര്. പിന്നെ ലൈസൻസ് കിട്ടിയത് RXIL എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്, അത് നമ്മുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും സ്മോൾ ഇൻഡസ്ട്രീസ് ഡെവലപ്മെന്റ് ബാങ്ക് CDB രണ്ടും ഗവൺമെന്റിന്റേതായ വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. CDBയും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും കൂടി ഒരു ജോയിന്റ് വെഞ്ചർ തുടങ്ങി, അവർക്ക് RXIL എന്നൊരു ബ്രാൻഡ് ഇട്ടു, അവർക്കും ഒരു ലൈസൻസ് കൊടുത്തു. പിന്നെ 3rd ലൈസൻസ് കൊടുത്തത് ആക്സിസ് ബാങ്ക് ഒരു പ്ലാറ്റ്ഫോം ഇതുപോലെ തുടങ്ങാന്ന് പറഞ്ഞു, അവർക്കും ഈ ഇതൊക്കെ ചെയ്യാൻ കഴിവുണ്ട് അറിയാം, അപ്പോൾ അവർക്കും ഒരു ലൈസൻസ് കൊടുത്തു. അപ്പോൾ അതിന്റെ പേരാണ് ഇൻവോയ്സ് മാർട്ട് എന്ന അവരുടെ ബ്രാൻഡ് നെയിം, A Trades എന്നാണ് ആ കമ്പനിയുടെ പേര്. അതിന്റെ ഓണേഴ്സ് ആക്സിസ് ബാങ്കും പിന്നെ ഒരു JV പാർട്ട്ണർ ഉണ്ട് അവർക്ക്, അത് മെറ്റൽ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമാണ്, കൽക്കട്ടയിലുള്ള ഒരു കമ്പനിയാണ്, വലിയൊരു സ്റ്റീൽ ട്രേഡിംഗ് ഒക്കെ നടത്തുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് മെറ്റൽ ജംഗ്ഷൻ. ഈ ടാറ്റാ സ്റ്റീലും നമ്മുടെ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും കൂടി ഒരു JV. അപ്പൊ JV ആണ് അത്. അപ്പൊ അങ്ങനെ ഈ 3 കമ്പനികൾ ഇൻവോയ്സ് മാർട്ട്, RXIL, M1 Exchange, ഈ 3 കമ്പനിക്കാർക്ക് ആണ് ലൈസൻസ് കൊടുത്തത്. M1 Exchange ഇൻവെസ്റ്റേഴ്സ് ഈ മൈൻഡ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ കമ്പനിയും പിന്നെ ഇപ്പൊ അതിലെ CDB ആണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റർ ആയിരുന്നത്. ഇപ്പൊ അതിന്റെ കൂടെ ആമസോൺ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്, BNEXT എന്ന് പറഞ്ഞൊരു ജാപ്പനീസ് കമ്പനി ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്, പിന്നെ മെയ്ഫീൽഡ് പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു അമേരിക്കൻ ഫണ്ടാണ്, അവരും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് ഇപ്പോൾ M1 Exchange ഇൻവെസ്റ്റേഴ്സ്. അങ്ങനെ ഞങ്ങള് ഇത് 2017 ആദ്യമായിട്ട്
ഇത് തുടങ്ങായത്. 15 കർലാസ് കിട്ടി, പിന്നെ 2 കൊല്ലത്തോളം ആൾക്കാരെ എടുത്തു, ഇതിന്റെ പ്രോസസ്സുകൾ സജ്ജീകരിച്ചു, പ്രോഗ്രാമുകൾ ശരിയാക്കി, പിന്നെ ഇതിനെ 1.5 കൊല്ലത്തോളം ഇതിലെ ഓഡിറ്റുകൾ നടത്തി. ആർ ബി ഐ എന്ത് സാധനം, അതിനൊരു കമൻസ്മെന്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയാം, ആ കമൻസ്മെന്റ് സർട്ടിഫിക്കറ്റ് കിട്ടില്ലെങ്കിൽ നമുക്ക് ഒരുപാട് ടെസ്റ്റിങ്ങുകളും ഓഡിറ്റും ഒക്കെ നടത്തിയിട്ട് അതിനുശേഷം കിട്ടില്ല. അപ്പൊ 1.5 കൊല്ലത്തോളം ഓഡിറ്റും ടെസ്റ്റിംഗും ഒക്കെ നടത്തിയിട്ടാണ് നിങ്ങൾ 2017 മാർച്ചിലാണ് ഇതിന്റെ കമൻസ്മെന്റ് സർട്ടിഫിക്കറ്റ് എടുത്തത്, ഇനി കച്ചവടം ചെയ്തോളാം പറഞ്ഞിട്ട്. അങ്ങനെ അന്ന് തുടങ്ങി, 2-3 കസ്റ്റമേഴ്സ് ഒക്കെ ആയിട്ട് തുടങ്ങി. ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ 7000 ചെറുകിട ബിസിനസ്സുകാർ രജിസ്റ്റേർഡ് ആണ്, അവർ കച്ചവടം ചെയ്യുന്നുണ്ട്. 37 ബാങ്കുകൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ഇത് ഈ പ്രസന്റേഷൻ ഒരു 2 മാസം മുമ്പ് ഉണ്ടാക്കിയതാണ്. ഇപ്പൊ അത് 15,000 കോടി രൂപയിലും മേലെ ഓൾറെഡി ഫണ്ടിങ് ചെയ്ത് കഴിഞ്ഞു, ട്രാൻസാക്ഷൻസ് നടന്നു കഴിഞ്ഞു. 15,000 കോടിയുടെ ഇപ്പൊ ഇതിൽ 14,000 കോടി നമ്മൾ വായിക്കാം. ഇത് പെട്ടെന്ന് ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. 800 ലാർജ് കോർപ്പറേറ്റ്സ്, അതായത് അംബാനി, ബിർള, അദാനി ഒക്കെ രജിസ്റ്റേർഡ് ആണ്. 800 അങ്ങനത്തെ കമ്പനികൾ രജിസ്റ്റേർഡ് ആണ്. ഇതിൽ ഞങ്ങൾ വളരെ പേപ്പർ വിരോധമാണ്, പേപ്പർ ഞങ്ങൾ ഇഷ്ടമല്ല. അപ്പം എല്ലാം ഇലക്ട്രോണിക് ആണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു മുഖവര എന്ന് പറയുന്നത്. ഇനി ഇതിൽ ഒരുമാതിരി കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് 2 കാര്യങ്ങളും പറഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം. ഇതിലെ 3 പാർട്ടിസിപ്പൻസ് ആണ് മെയിൻ ആയിട്ടുള്ളത്. ഒരു ഇത് നമ്മുടെ ചെറുകിട ബിസിനസ്സുകാര്, ഇവർ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന വിഭാഗമാണ്. ഓക്കെ, അപ്പൊ അതിന് നമ്മൾ സെല്ലേഴ്സ് അല്ലെങ്കിൽ സപ്ലയേഴ്സ് എന്ന് വിളിക്കാം. 2 വലിയ വിഭാഗം വാങ്ങുന്ന ആൾക്കാര്, ഇവര് മിക്കവാറും വലിയ കോർപ്പറേറ്റ്സ് ആണ്, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കമ്പനികൾ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റ്സ് ആണ്. അപ്പൊ സപ്ലയറായി, ബയറായി, പിന്നെ ഇവർക്ക് കാശ് കൊടുക്കേണ്ട ഫിനാൻസിയേഴ്സ്, ഫിനാൻസിയേഴ്സ് എന്ന് പറഞ്ഞാൽ ബാങ്കുകാരാണ്. ഇവർക്ക് എല്ലാവർക്കും ഇതുകൊണ്ട് ഗുണങ്ങളും ഉണ്ട്. സപ്ലയേഴ്സിനാണെങ്കിൽ പെട്ടെന്ന് പൈസ കിട്ടും, ഞാൻ പറഞ്ഞ പോലെ ഈ ഇൻവോയ്സിന്റെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്താൽ മതി, ഇതാ പൈസ വരെയായി. പിന്നെ ശങ്കരനാരായണൻ സാറ് പറഞ്ഞ പോലെ ഈ കാശ് നമ്മളിൽ കിട്ടിക്കഴിഞ്ഞാല് പിന്നെ ഈ ബയറ് ബാങ്കുകാർക്ക് കാശ് കൊടുത്തോ ഇല്ലേ, തലകുത്തി പറഞ്ഞോ എന്തായെന്നൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ കാശ് കിട്ടി, നമ്മളെ പാടായി, നമുക്ക് അടുത്ത ബിസിനസ്സിലേക്ക് പോവാം. അപ്പൊ വിത്തൗട്ട് റിക്കോഴ്സ് എന്ന് പറയാന് അതിന്റെ സാങ്കേതിക പദം. പിന്നെ വരുമ്പോ KYC ഡോക്യുമെന്റേഷൻ ഒക്കെ വളരെ സിമ്പിളാണ്. ഇപ്പൊ അത് ഓൺലൈനായിട്ട് ചെയ്യാനുള്ള വകുപ്പുണ്ട്. ഓൺലൈനായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്, ഞാൻ അത് അവസാനം ഒരു സ്ലൈഡിൽ കാണിച്ചു തരാം. അതിൽ നിങ്ങളുടെ ഫോൺ നമ്പറും പാൻ കാർഡും മാത്രം ഇട്ടാൽ മതി, അപ്ലിക്കേഷൻ ഫോം ഓട്ടോമാറ്റിക് ഫിൽഡപ്പ് ആയിട്ടാണ് വരണേ. പിന്നെ ഡിജിറ്റൽ സിഗ്നേച്ചർ സൈൻ ചെയ്താൽ പുലിച്ചിഹ്നവും ചാർത്തിയാൽ കഴിഞ്ഞു, അത് രജിസ്ട്രേഷൻ KYC ഇതും എല്ലാം അതോടുകൂടി തീരും. പിന്നെ വേറെ ഡോക്യുമെന്റേഷൻ ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പേപ്പർ വിരോധമാണ്. അപ്പോൾ ഇങ്ങനെ സപ്ലയേഴ്സിന് ഇത്രയും ഗുണങ്ങളുണ്ട്, ബയേഴ്സിനും അവരുടെ ഗുണങ്ങളുണ്ട്, ഫിനാൻസിയേഴ്സിന് അവർക്കും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. പിന്നെ ഇതുവഴി ഞങ്ങൾ പ്രധാനപ്പെട്ട ഒരു ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ അല്ലേ, ഞങ്ങൾ എന്തോരം ആൾക്കാരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റി എന്ന് കാണിക്കുന്ന ഞങ്ങളുടെ വലിയൊരു വിജയത്തിൻ്റെ ഒരു ചിഹ്നമാണ് ഇത്. അതായത് 608 ഗ്രാമങ്ങളിലേക്കും വില്ലേജുകളിലേക്കും ഞങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമും വെച്ച് ആൾക്കാരെ ഫണ്ട് ചെയ്യാൻ പറ്റി. ഈ ബാങ്കിങ്ങിന്റെ ഒരു വലിയൊരു ചാലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ജോഗ്രഫിക്കൽ സ്പ്രെഡാണ്. അതായത് സിറ്റിയിലും ടൗണിലും ഉള്ളവർക്കൊക്കെ ബാങ്കിങ് എളുപ്പമാണ്. ഓക്കെ, അവർ പറഞ്ഞാൽ കേൾക്കുകയും ചെയ്യും, അവരുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഗ്രാമങ്ങളിലും ദൂര സ്ഥലങ്ങളിലും ഉള്ളവർക്ക് ബാങ്കിലെ ഒരു കാര്യം നടന്നിട്ടാൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഈ പ്ലാറ്റ്ഫോം വന്നതിന് ശേഷം നമ്മൾക്ക് 608 ടൗണുകളിൽ എത്തിച്ചേരാൻ പറ്റി. ചെറിയ ചെറിയ വില്ലേജസ് ആണ് ഇതൊക്കെ. അപ്പോൾ അത് ഉത്തരം, ദക്ഷിണം, ഇതൊക്കെ അതിന്റെ ചെറിയ കണക്കുകൾ. അതിൽ 90% മൈക്രോ സ്മോൾ, ഏറ്റവും ചെറിയ ബിസിനസ്സുകാർക്കാണ് ഇത് എത്തിപ്പെട്ടേക്കണെ. പിന്നെ ഈ അഡ്വാൻറ്റേജ് ഓഫ് സപ്ലയേഴ്സ്, ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞു കൊളാട്രല് വേണ്ട, പലിശ നിരക്ക് വളരെ കുറവാണ്. വരണ്ട് കാരണം വെച്ചാൽ ഈ കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, ഓപ്ഷൻ ഉണ്ടല്ലോ, ആരെയും തോന്നിയ ദിവസം ഇവിടെ നടക്കുന്നില്ല. ഓപ്ഷൻ ആയതുകൊണ്ട് വളരെ കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അത് ഞാനൊരു സ്ലൈഡിൽ കാണിക്കാം. പിന്നെ ഇൻക്രീസ്ഡ് ബിസിനസ് വോളിയം, ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ ഞങ്ങളുടെ മാർക്കറ്റിംഗുകാർ ആദ്യം ഇതുകൊണ്ട് എന്താ ഗുണം എന്നൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഈ ഒരു കഷ്ണം ഉണ്ടായിരുന്നില്ല. ഇതിനുശേഷം ഈ
ഇത് ഇംപ്ലിമെന്റേഷൻ പത്രക്കാരെ ഈ ചെറുകിടക്കാരെയൊക്കെ കണ്ട് ഇന്റർവ്യൂ നടത്തിയതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ഗുണം ഉണ്ടായെന്ന് ചോദിച്ചപ്പോ എല്ലാവരും പറഞ്ഞ ഒരേ ഒരു കാര്യം, സാറേ ഞങ്ങക്ക് പണ്ട് 100 രൂപയ്ക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ ഇപ്പൊ 400 രൂപയ്ക്ക് നടക്കണ്ട്. കാരണം വെച്ചാ കാശ് അപ്പന്റെ കയ്യിൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് പുതിയതായിട്ട് കൂടുതൽ റോ മെറ്റീരിയൽ മേടിക്കാം, കൂടുതൽ വിൽക്കാം. അപ്പൊ ടേൺ ഓവർ കൂടിയെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പൊ അത് ആ പത്രമാധ്യമങ്ങളിൽ വന്ന ഒരു അതിൽ നിന്നാണ് ഞങ്ങളത് മനസ്സിലാക്കിയത് ഇത്രയും ഗുണം ഉണ്ടെന്നുള്ളത്. ഞങ്ങൾ അതുവരെയും നേരത്തെ ആദ്യത്തെ ഷീറ്റിൽ കാണിച്ച കൊളാട്രൽ ഇല്ലാണ്ട് കിട്ടും, ലോൺ കുറഞ്ഞ പലിശ നിരക്ക് കിട്ടും, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. ബിസിനസ് കൂടും ലാഭം കൂടും എന്നുള്ളത് പത്രക്കാരാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പൊ അതൊരു ഗുണം പറയാൻ ഉദ്ദേശിക്കുന്നു. പിന്നെ ഇപ്പോ ഇതില് ബിസിനസ് ചെയ്യുന്ന വാങ്ങുന്ന കോർപ്പറേറ്റ്സ്, അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈ കമ്പനികൾക്കോ ഇതുപോലത്തെ കമ്പനികൾക്കോ സപ്ലൈ ചെയ്യണമെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇതിന്റെ ഗുണം കിട്ടും. ഇപ്പൊ എഞ്ചിനീയറിംഗ് കമ്പനികളായ ബ്ലൂ സ്റ്റാർ, എവൺ, മറ്റേ സൈക്കിൾ ഉണ്ടാക്കുന്ന കമ്പനിക്കാരാണ്, കൊമാറ്റ്സു മറ്റേ നമ്മുടെ ബുൾഡോസർ ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണത്, ബി കെ ടി ഒരു ടയർ ഉണ്ടാക്കുന്ന കമ്പനിയാണ്, നമ്മുടെ നാട്ടിൽ നിന്നാണ് റബ്ബറൊക്കെ മേടിക്കുന്നവര്, സി ആർ ഐ പമ്പ് മോട്ടോർ പമ്പ് ഉണ്ടാക്കുന്ന കമ്പനി കോയമ്പത്തൂരുകാര്, ഷ്വിങ് സെറ്റർ ഇത് മറ്റേ ഈ കോൺക്രീറ്റ് ഉണ്ടാക്കുന്ന മെഷീനൊക്കെ ഉണ്ടല്ലേ, ഡിക്സൺ ടെക്നോളജീസ് നമ്മുടെ എല്ലാ കൊറിയൻ കമ്പനികളില്ലേ, സാംസങ് എൽ ജി അവരുടെയൊക്കെ വാഷിംഗ് മെഷീൻ ഫ്രിഡ്ജ് ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ് ഈ ഡിക്സൺ. പിന്നെ തുണി കോട്ടൺ ടെക്സ്റ്റൈലില് അരവിന്ദ്, ബെന്നറ്റൻ, ആർ വി, സിആർഎം, വെൽസ്പൺ, ജിൻഡൽ, ഓട്ടോ ആൻസിലറിയിലെ ടി വി എസിന്റെ കുറെ കമ്പനികളുണ്ട്, സുന്ദരം, ബഡ്വേ, ഈസ്റ്റ്മാൻ, ലൂമാക്സ്. പിന്നെ ഫാർമയിലാണെങ്കിൽ പെരമൽ, ബോഡൽ, ഇൻസെക്ടിസൈഡ്, രാഷ്ട്രീയ കെമിക്കൽ, ഇങ്ങനെ എല്ലാ മേഖലയിലും ഏതെങ്കിലുമൊക്കെ കമ്പനി ഉണ്ടോ. ഓട്ടോ സെക്ടറിലാണെങ്കിൽ അശോക് ലൈലൻഡ് ഉണ്ട്, ടി വി എസ് ഉണ്ട്, ഡെൽഫി ഉണ്ട്, സുന്ദരം ഓട്ടോ ഉണ്ട്, എം ജി മോട്ടോർ ഉണ്ട്, ഹുണ്ടായി മോട്ടോർ ഉണ്ട്, ടയോട്ടോ ഉണ്ട്, നിസാൻ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഐ ടിയിലെ മേഖലകളിലാണെങ്കിൽ ടാറ്റ കൺസൾട്ടൻസി ഉണ്ട്, നമ്മുടെ കേരളത്തിലെ കമ്പനിയുണ്ട് ഈ എസ് എഫ് ഒ ടെക്നോളജി നമ്മുടെ നെസ്റ്റിന്റെ, അപ്പോൾ അവരും ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ടത് നന്നായിട്ട്, ടെക് മഹീന്ദ്ര, ഡീലിങ്ക്. പിന്നെ പി എസ് യു, പി എസ് യുലാണ് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരം വരാന്ന് വെച്ചാൽ ഇവിടുന്നാണ് പേയ്മെന്റ് കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ട് വരിക. ഇന്ത്യൻ ഓയിൽ, ഭാരത് പെട്രോളിയം, എൻ ടി പി സി, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്, എയർ ഇന്ത്യ, ബി എം എൽ, ആർ സി എഫ്, എല്ലാവരും ഉണ്ട് അതിൽ. ഈ ചേട്ടന്മാരൊക്കെയാണ് ഇപ്പൊ പ്രധാനമായിട്ട് നല്ല നല്ല ഭംഗിയുള്ള ലോഗോ ആയതുകൊണ്ട് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇതുപോലത്തെ കമ്പനികളാണ് ഇതിൽ ട്രാൻസാക്ട് ചെയ്യുന്നത്. ഫിനാൻഷ്യൽ പാർട്ട്നേഴ്സ്, ഏതൊക്കെ ബാങ്കുകളാണ് ഓപ്ഷനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, ഇവരൊക്കെയാണ് ലേലം വിളിക്കാൻ ഏറ്റവും മിടുക്കന്മാര്. കോട്ടക് മഹീന്ദ്ര, ഡി ബി എസ്, ഫെഡറൽ ബാങ്ക് ഉണ്ട്, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഉണ്ട്, അലഹബാദ് ബാങ്ക് ഉണ്ട്, സെൻട്രൽ ബാങ്ക്, ബാങ്ക് ഓഫ് ഇന്ത്യ, എസ് ബി ഐ, എസ് ബി ഐയുടെ തന്നെ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞ ഒരു സബ്സിഡിയറി ഉണ്ട്, ബാർക്ലേസ് ബാങ്ക്, സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്ക്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഇതിന്റെ ഒരു ഫ്ലോ സ്റ്റെപ്പുകളായിട്ട് പറയുകയാണെങ്കിൽ 1, 2, 3, 4 എന്നിട്ട് പറയുകയാണെങ്കിൽ, ആദ്യം സപ്ലയർ ഇൻവോയ്സ് അപ്ലോഡ് ചെയ്യണു. ഞാൻ പറഞ്ഞാൽ ഫോട്ടോ എടുത്ത് ഇപ്പൊ മൊബൈലിൽ ആപ്പുകളുണ്ട്, അതും ചെയ്യാം, മൊബൈലിൽ അപ്ലോഡ് ചെയ്യാം. അത് നമ്മൾ ബയറിന് കൊടുക്കണം. ഇപ്പൊ നമ്മള് ഇപ്പോ രാമനൻ കമ്പനി ആണ് സപ്ലയർ എന്ന് ഉദ്ദേശിക്കുക, രാമനൻ കമ്പനി ഗോദ്രേജിനെ ആണ് സപ്ലൈ ചെയ്യണ ബയർ എന്ന് വെക്കാം. അപ്പൊ ഗോദ്രേജിന് നമ്മളൊരു അലേർട്ട് കൊടുക്കും, ഇത് ഈ രാമൻ കമ്പനിയുടെ ഒരു ഇൻവോയ്സ് വന്നിട്ടുണ്ട് 1000 രൂപയ്ക്ക് അല്ലെങ്കിൽ 100 രൂപയ്ക്ക്, ഇത് ജെനുവിൻ ഇൻവോയ്സ് ആണോ അല്ലേ എന്ന് ചോദിക്കും. അപ്പൊ ഗോദ്രേജ് പറയും, അതായത് രാമൻ നല്ല സാധനങ്ങളാണ് സപ്ലൈ ചെയ്ത്, ഇൻവോയ്സ് ജെനുവിൻ ആണ്, കുഴപ്പമില്ല, അടുത്ത സെപ്റ്റംബർ 30 ഞാൻ പൈസ തരും എന്ന് പറയും. അപ്പൊ അത് ഒത്തന്റിക്കേറ്റഡ് ആയി, അത് അങ്ങനെ അപ്രൂവ് ചെയ്തു, നമ്മൾ ഓപ്ഷൻ വെച്ചു, ബാങ്കുകാരൊക്കെ വാശിയോടെ ബിഡ് പ്ലേസ് ചെയ്തു, ലേലം വിളിച്ചു. രാമൻ പറഞ്ഞു ഇതിലേറ്റവും കുറവ് പലിശ ലേലത്തിൽ വന്നേക്കുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയാണ്, അങ്ങനെയാണെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബിഡാണ് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഡീഡ് ഓഫ് അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്യുമെന്റ് ഉണ്ട്. ഈ ഡീഡ് ഓഫ് അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെയിൽ ഡീഡ് പോലത്തെ, നമ്മുടെ ഈ സ്ഥലമൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഡീഡ് എഴുതില്ലേ, അതുപോലത്തെ ഒരു രേഖയാണ്. ഇതുകൊണ്ട് പറയണത് എനിക്ക് ഗോദ്രേജിൽ നിന്ന് ഇത്ര രൂപ കിട്ടാണ്ടായിരുന്നു, അതിൽ എനിക്കുണ്ടായിരുന്ന അവകാശങ്ങളും അധികാരങ്ങളും എല്ലാം ഇതിനാൽ ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നു എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. അപ്പം നിങ്ങളത് വിറ്റു എന്നർത്ഥം, ആ കിട്ടാനുള്ള കാശ്, ആ അസറ്റ് കിട്ടാനുള്ള കാശ് നമ്മുടെ അസറ്റ് ആണല്ലോ, ആ അസറ്റ് നമ്മൾ സ്റ്റേറ്റ് ബാങ്കിന് വിറ്റു എന്നാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങൾ അതിനെ ഒരു സെറ്റിൽമെന്റ് ഫയൽ എന്ന് പറയും. ഈ IRBI ലൈസൻസ് തന്നപ്പോൾ ഞങ്ങൾക്ക് തന്നേക്കണ ഒരു അധികാരം എന്ന് പറഞ്ഞാൽ ആരുടെ അക്കൗണ്ടും ഡെബിറ്റ് ചെയ്യാം, ആരുടെ അക്കൗണ്ടും ക്രെഡിറ്റ് ചെയ്യാം എന്നാണ്. അപ്പം ആ ഒരു അധികാരം ഉപയോഗിച്ചിട്ട് ഞങ്ങൾ സ്റ്റേറ്റ് ബാങ്കിന്റെ അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യും, രാമനൻ കമ്പനിയുടെ അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്യും. അപ്പൊ രാമന് കാലത്ത് തന്നെ പൈസ കിട്ടി.
ഇത് കഴിഞ്ഞ ഡ്യൂ ഡേറ്റ് സെപ്റ്റംബർ 30 സെപ്റ്റംബർ 30 ഞങ്ങള് ഗോദ്രേജിന്റെ അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യും, എസ് ബി ഐയുടെ അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്യും. ഇതാണ് ഇവിടെ സംഭവിക്കുന്ന ഒരു നമ്മുടെ പ്രോസസ് അല്ലേ. അപ്പൊ നിങ്ങൾക്കും കാശ് കിട്ടി, ഡ്യൂ ഡേറ്റിന് ബാങ്കുകാരനും കാശ് കിട്ടി, എല്ലാം ശുഭം പരിയവസായി. പിന്നെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് അതിന്റെ പലിശയുടെ ഇത് കാണിച്ചു തരാന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ഇത് നിങ്ങക്ക് കാണാനുണ്ടോ? നിങ്ങക്ക് മൊബൈലിൽ ഉള്ളവർക്ക് കാണാനുണ്ടാവില്ല അല്ലേ, ബാക്കി ലാപ്ടോപ്പിൽ ഉള്ളവർക്ക് കുറച്ചും കൂടി വലുതാക്കി കാണാൻ പറ്റും. എനിക്ക് ഇതിലും മേലെ വലുതാക്കാൻ പറ്റണില്ല. ഇതിപ്പോ ഇത്രയും കൂടി വലുതായിണ്ടോ? എനിക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്നും കിട്ടണില്ല. അതെ അതെ അതെ. അപ്പൊ ഈ ട്രിപ്പിൾ എ റേറ്റഡ് കമ്പനീസ്, ട്രിപ്പിൾ എ റേറ്റഡ് കമ്പനീസ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ ഒ എൻ ജി സി, ഗ്യാസ് അതോറിറ്റി, ഇന്ത്യൻ ഓയിൽ, എച്ച് പി സി എൽ, ബി പി സി എൽ, അങ്ങനെയുള്ള കമ്പനികളൊക്കെ ഒരു ട്രിപ്പിൾ എ റേറ്റഡ് എന്ന് പറയും. ഈ ക്രെഡിറ്റ് റേറ്റിംഗ് വരുമ്പോ അവർക്ക് കൊടുക്കുന്ന ചെറുകിടക്കാരുടെ ഇൻവോയ്സുകള് ഇപ്പൊ പോകുന്നത് ഉദ്ദേശം 4-10% ആനുവൽ റേറ്റ് ആണ് കേട്ടോ. ഒരു കൊല്ലത്തേക്ക് ഉള്ള പലിശയാണ് പറയുന്നത് 4-10. ഇപ്പൊ അത് ഒരു മാസത്തേക്കാണെങ്കിൽ അത് ഡിവൈഡഡ് ബൈ 12 ആവും, 10 ദിവസത്തേക്കാണെങ്കിൽ ഡിവൈഡഡ് ബൈ 365x10 ആവും. അപ്പൊ നിസ്സാരം പലിശ വരുള്ളൂ. ഡബിൾ എ റേറ്റഡ് കമ്പനി, ഇപ്പൊ ബ്ലൂ സ്റ്റാർ ഒക്കെ ഡബിൾ ചെയ്യണം, അശോക് ലൈലൻഡും ഡബിൾ ചെയ്യണം, അവർക്ക് അങ്ങനെയുള്ള കമ്പനികൾക്കൊക്കെ 5-5.5%. ഇത് ഞാൻ പറയുന്നത് ഈ 4-10 എന്ന് പറഞ്ഞാലും എനിക്കിവിടെ 3.75 3.80 ഒക്കെ റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിത് ആവറേജ് ആണ്, അതായത് എല്ലാ ട്രിപ്പിൾ എ കമ്പനികളുടെയും എല്ലാ ഇൻവോയ്സുകളും കൂട്ടിയിട്ട് ആവറേജ് വെയ്റ്റഡ് ആവറേജ് എടുക്കുമ്പോഴാണ് 4-10 വരുന്നത്. ഈ 4-10 4-10 മുകളിലും അല്ലെങ്കിൽ 3.75 3.80 അതിന്റെ താഴെയും വന്നിട്ടുണ്ട്. വെയ്റ്റഡ് ആവറേജ് ഓഫ് ഓൾ ദ ട്രിപ്പിൾ എ കമ്പനീസ് കൂടി വരുമ്പോഴാണ് 4-10 വരുന്നത്. അപ്പോ ട്രിപ്പിൾ ബി ആണ് ഏറ്റവും മോശം ക്രെഡിറ്റ് റേറ്റിംഗ് എന്ന് നമുക്ക് ഉദ്ദേശിക്കുകയാണെങ്കിൽ ട്രിപ്പിൾ ബിയുടെ റേറ്റ് വരുന്നത് 9.32% 9% എന്ന് പറയാം. അപ്പോൾ ഈ രീതിയിലാണ് ഇതിന്റെ പലിശ നിരക്ക് പോണത്. ഓക്കേ, ഒന്ന് ഇടപെട്ടോട്ടെ. ട്രിപ്പിൾ ബി ബാങ്കുകാരുടെ കണക്കിൽ മോശമല്ലാത്തതാണ്. അതെ അതെ, ഇൻവെസ്റ്റ്മെന്റ് ഗ്രേഡ് എന്ന് പറയും. ഇൻവെസ്റ്റ്മെന്റ് ഗ്രേഡ്, വിശ്വസിച്ച് പൈസ കൊടുക്കാവുന്ന, കിട്ടിയ കിട്ടിയ പോയി പോയി എന്നുള്ളതാണ് ഈ ബി ബി ബി. അതിന് താഴെ ഉള്ളത് ഡബിൾ ബി മുതലുള്ളത് കിട്ടാ പോയി എന്നാണ് അർത്ഥം. അതെ അതെ. പക്ഷെ ഇപ്പോഴത്തെ ഇപ്പൊ ഈ ചൂടുവെള്ളത്തില് വീണ പൂച്ചയുടെ കഥ പറയല്ലോ നമ്മള് എന്ന് പറഞ്ഞുകൊണ്ട്, ഇപ്പൊ പല ബാങ്കുകളുടെയും പോളിസിയില് ട്രിപ്പിൾ ബി ഒന്നും ഇല്ല. ട്രിപ്പിൾ ബി ഒക്കെ പോയി, ഇവിടെ ട്രിപ്പിൾ എ പൊളിഞ്ഞ് പലിശ ഇരിക്കുകയാണ്. അതായത് പേടിയാണ്, എല്ലാവർക്കും പേടിയാണ്. ഇപ്പൊ മുമ്പത്തെ ഒരു 5 കൊല്ലം മുമ്പ് എന്ന് പറഞ്ഞാല് പൈസ പോയാൽ ലോസ് ആവും, ഒരു പ്രൊമോഷൻ പോവും, അല്ലെങ്കിൽ ഒരു ഇൻക്രിമെന്റ് കിട്ടില്ല എന്നൊക്കെ ഉള്ളൂ. ഇപ്പൊ അത് സി ബി ഐ കേസും എൻഫോഴ്സ്മെന്റ് കേസും ഒക്കെയാണ്, വലിയ പുലിവാലാണ്. അത് കാരണം ഒരു മാനേജർമാരും ഈ കാര്യങ്ങളിലൊക്കെ വളരെ കൺസർവേറ്റീവ് ആയിട്ടാ പോണേ. ഇതിലൊരു കാര്യം പറയാനുള്ള എന്താ പറയാ സാറേ? പറയൂ സാറേ. ഇതിലിപ്പം പ്ലീസ് ഹലോ, റേറ്റിംഗ് ഒന്നും എടുക്കാതെ തന്നെ ഈ ട്രിപ്പിൾ എയിനേക്കാളും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനികളുടെ അവരുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസോ അവരുടെ ഹിസ്റ്ററിയോ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും കൺസിഡർ ചെയ്യാതിരിക്കുന്നത്. അങ്ങനെ വരുമ്പോ ഈ ഇപ്പോഴത്തെ ഈ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ എങ്ങനെയാണ് അവർക്ക് ഫൈനാൻസ് കിട്ടുക? അവര് പക്കായിരിക്കും. നിങ്ങളുടെ അടുത്ത് ബാങ്ക്സിന്റെ അടുത്ത് ഹിസ്റ്ററി ഉണ്ടാവും. അവരുടെ അവരുടെ ഹിസ്റ്ററി എന്ന് പറയുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും അവരുടെ ഹിസ്റ്ററി. അവർ റേറ്റിംഗ് എടുത്തിട്ടുണ്ടാവില്ല. ആ റേറ്റിംഗ് എടുക്കാത്ത അത്തരം കമ്പനികളിൽ ടോട്ടലി ഇഗ്നോർ ചെയ്യപ്പെടുന്നു. റേറ്റിംഗ് പ്രശ്നമല്ല, റേറ്റിംഗ് പ്രശ്നമല്ല. ഞാനിത് ഈ പറഞ്ഞ റേറ്റിംഗ് എം എസ് എം ഇസിന്റെ അല്ല, ചെറുകിടക്കാരുടെ റേറ്റിംഗ് അല്ല. അത് ഇത് നിങ്ങൾ സപ്ലൈ ചെയ്യുന്ന, നിങ്ങളുടെ സാധനം വാങ്ങുന്ന വൻകിടക്കാരുടെ റേറ്റിംഗ് ആണ് ഞാൻ പറഞ്ഞത്. എം എസ് എം ഇസിന്റെ റേറ്റിംഗ് ആവശ്യമില്ല. ഓക്കെ, എം എസ്, അതാണ് ഇതിന്റെ ബ്യൂട്ടി. എം എസ് എം ഇയുടെ ബാലൻസ് ഷീറ്റും നമ്മൾ മേടിക്കണില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ നിന്ന് ആൾ കൂടി മേടിക്കുന്ന മൊബൈൽ നമ്പറും പാൻ കാർഡ് നമ്പറും മാത്രമേ മേടിക്കണുള്ളൂ, നിങ്ങളുടെ ബാലൻസ് ഷീറ്റ് പോലും മേടിക്കണില്ല. ഇത് പറഞ്ഞപ്പോ ഇത് അജയൻ സാറല്ലേ പറഞ്ഞു, അജയൻ സാർ പറഞ്ഞപ്പോ എനിക്ക് ഒരു നല്ല, ഞങ്ങളിത് കണ്ടവാനും ചിരിച്ച ഒരു സംഭവമാണ് ഇത്. ഞങ്ങളുടെ ആദ്യത്തെ ട്രാൻസാക്ഷൻ നടക്കുന്നത് ഈ 2017 സിസ്ക എൽ ഇ ഡി എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടല്ലോ, ഈ പരസ്യങ്ങളിലൊക്കെ കണ്ടുണ്ടോ, അവരുടെ ഒരു ബില്ലാണ്. അപ്പോ ഇവരുടെ ഒരു സപ്ലയർ എനിക്കാണ് ഇവരുടെ അഡ്വർടൈസിങ് കമ്പനി ആയിരുന്നു കൊണ്ടത്.
സഞ്ജീത് കമ്മ്യൂണിക്കേഷൻസ് പറഞ്ഞിട്ട് ഈ ആ പരസ്യ കമ്പനിയുടെ ബില്ലാണ് ആദ്യത്തെ ഡിസ്കൗണ്ടിങ്. അപ്പോ ഇയാള് ബില്ല് അപ്ലോഡ് ചെയ്തു. അന്ന് ഞങ്ങൾക്ക് മൊബൈൽ ആപ്പിൽ അന്ന് സ്കാൻ കോപ്പി കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്യുക ചെയ്യണേ ലോഗിൻ ചെയ്തിട്ട്. അപ്പൊ സ്കാൻ കോപ്പി കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്തു. അന്ന് ഓപ്ഷൻ ഉണ്ടായില്ല, അന്ന് ആകെ രണ്ട് ബാങ്ക് ഉണ്ടായിരുന്നുള്ളു. അന്ന് ഇൻഡസ്ഇൻഡ് ബാങ്കാണ് ആദ്യത്തെ ട്രാൻസാക്ഷൻ ചെയ്തത്. അവര് ബിഡ് ചെയ്തു, ഇവര് അത് ആക്സെപ്റ്റ് ചെയ്തു. അപ്പൊ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു നിങ്ങളുടെ ബില്ല് ഇത് ആക്സെപ്റ്റ് ആയിട്ട് അവർ അവര് പറഞ്ഞു എനിക്ക് മെസ്സേജ് വന്നു ഇത് ഇൻഡസ്ഇൻഡിന്റെ ബിഡ് വന്നിട്ടുണ്ട്, 9% അന്ന് അത് വന്നത്, 5 കൊല്ലം 4 കൊല്ലം മുമ്പ്. അപ്പോ 9% ഇത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്റെ ബാലൻസ് ഷീറ്റും കടലാസുകളും ഒന്നും നിങ്ങൾ ആരും മേടിച്ചിട്ടില്ല, അതൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വഹിക്കണ്ട, ഞാൻ നിങ്ങളുടെ ഓഫീസിലേക്ക് കൊണ്ടിട്ടേ എന്ന് പറഞ്ഞു. പറഞ്ഞു സാർ ഒന്നും ചെയ്യണ്ട, സാറ് വീട്ടിലിരുന്നാ മതി, അക്കൗണ്ടിലേക്ക് പൈസ വരുന്നു പറഞ്ഞു. അല്ല അപ്പൊ അത് ബാങ്കിൽ കൊടുക്കണ്ടേ ഈ കടലാസുകളൊക്കെ? ഇത് ഒരുപാട് കടലാസ് ഉണ്ട്, ഞാൻ അന്ന് ഇൻഡസ്ഇൻഡിൽ കൊടുക്കാൻ ഏത് ബ്രാഞ്ചിലെ കൊടുക്കണ്ടേ പറയൂ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇല്ല സാറിനെയും കൊടുക്കണ്ട, സാറിന്റെ ബില്ല് ആക്സെപ്റ്റ് ആയി, ബിഡും ആക്സെപ്റ്റ് ചെയ്തില്ല സാറേ, ഇനി ഒന്നും ചെയ്യണ്ട, വീട്ടിലിരുന്നാ മതി, 10 മണിക്ക് ബാങ്കിൽ പൈസ വരും. ഈ കസ്റ്റമറിനെ അത് വിശ്വസിക്കാൻ പറ്റിയില്ല, എവിടെയും പോവണ്ട, ഓഫീസിൽ തന്നെ ഇരുന്നാ മതി, ഈ ഒരു ക്ലിക്ക് ചെയ്ത പൈസ വരുന്ന നിങ്ങൾ പറയണേ. ഞങ്ങള് അവിടെ ഉള്ള ആൾക്കാരെ കൂടി ചുരുക്കിയായിരുന്നു, ആൾക്കാർക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇങ്ങനെ എത്ര എളുപ്പമായിട്ട് നടക്കുന്നുള്ളത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പൊ നമ്മൾ ചെറുതായിട്ട് ഡിവിയേറ്റ്, അതിനുശേഷം ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ കുറെ അവാർഡുകളൊക്കെ തന്നു, ഈ കഴിഞ്ഞ ആഴ്ചയും തന്നിട്ടുണ്ട് ഒരെണ്ണം. അത് അതിൽ ചില നല്ല ഭംഗിയുള്ള പടങ്ങളൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്. ഡിജിറ്റൽ സൊല്യൂഷൻ ഓഫ് ദി ഇയർ, നാസ്കോമിന്റെ ഒരു അവാർഡ്, ബെസ്റ്റ് പേയ്മെന്റ് ടെക്നോളജി, ഇ ടി നൌ, ഇതൊക്കെ ഓരോ സ്ലൈഡ് കാണുന്നില്ല കേട്ടോ. ഈ ഫോട്ടോസ് അയ്യോ ഇതിനകത്ത് ഒരു അലേർട്ട് വന്നിട്ടുണ്ട്, എന്താണ്? യുവർ സ്ക്രീൻ ഷെയറിംഗ് ഈസ് പോസ്ഡ് എന്ന് പറഞ്ഞത്. എന്താണത്? അത് ഞാനല്ലോ, ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. ഇതിന്റെ ഈ ഒരു ടെക്നോളജി എന്തോ പ്രശ്നമുണ്ട്. ഇത്ര നല്ല പടങ്ങളൊക്കെ കിട്ടിട്ട് നിങ്ങൾ കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? വെരി ഗുഡ്, വെരി ഗുഡ്, വെരി ഗുഡ്, താങ്ക് യു, താങ്ക് യു. അപ്പൊ അങ്ങനെ അവാർഡുകൾ കിട്ടി. പിന്നെ എനിക്ക് പറയാനുള്ളത് താങ്ക് യു ആണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സൈറ്റിൽ നിങ്ങൾക്ക് ഈ ഞങ്ങളുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അവിടെ ഫോൺ നമ്പറും ഇതും കൊടുത്താൽ മതി, ആപ്ലിക്കേഷൻ ഫോം തന്നെ ഫില്ലായിട്ട് വരും. നിങ്ങളുടെ ഡാറ്റ ഒക്കെ ഞങ്ങൾ പല ഡാറ്റാബേസിൽ നിന്നും, ഉദ്യം ആ പോർട്ടലിൽ നിന്നും, എം സിയുടെ സൈറ്റിൽ നിന്നും, കിട്ടാവുന്ന സ്ഥലത്തു നിന്നൊക്കെ ഞങ്ങൾ മേടിച്ച് അവിടുന്നൊക്കെ ഡാറ്റ വലിച്ചെടുത്ത് ആപ്ലിക്കേഷൻ ഫോം ഞങ്ങൾ തന്നെ ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. ഇതൊക്കെ ശരിയല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ ബോധിച്ചു എന്ന് പറഞ്ഞ് അവസാനം ഒരു ഒപ്പിട്ടാൽ മതി, രജിസ്ട്രേഷനാവും, ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് ഇൻട്രാക്ഷൻ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇതിലൊരു രസം, ഇതിന്റെ ഇപ്പൊ ബിക്കോസ് ഇത് മുഴുവൻ റിസീവബിൾസും മിക്കതും ബാങ്കിൽ സെക്യൂരിറ്റി ആയിരിക്കുമല്ലോ, അത് കൊണ്ട് കൊടുക്കുമ്പോ തന്നെ അതിന് ബാങ്കിൽ നിന്ന് NOC ആവശ്യമില്ല, അവിടെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ബാങ്കിന്റെ ഏത് റിസീവബിൾ ആണ് അവരെ സെക്യൂരിറ്റി ആയുള്ളത് വന്നിട്ടുണ്ടെന്നുള്ളതും ആ ക്രെഡിറ്റ് അവരെ അറിയിക്കുകയും ചെയ്യും ഇതിന്റെ. അപ്പൊ അതില് റിസർവ് ബാങ്ക് നമ്മളോട് പറഞ്ഞേക്കണേ ഒരു നിബന്ധന എന്താ വെച്ചാല്, ഈ റിസീവബിള് നമ്മള് ലിക്വിഡേറ്റ് ചെയ്യുമ്പോ ഇതിന്റെ കാശ് കൊടുക്കുമ്പോ വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ബാങ്കിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കണം എന്നാണ് റിസർവ് ബാങ്ക് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ ഈ അപ്ലിക്കേഷൻ ഫോമിലെ ഒരു കോളത്തില് നിങ്ങളോട് ചോദിക്കും നിങ്ങളുടെ വർക്കിംഗ് ക്യാപിറ്റൽ ബാങ്ക് ആരാണ്, ആ ഡീറ്റെയിൽ കൊടുക്കാൻ പറയും. അപ്പൊ ആ അക്കൗണ്ടിലോട്ട് മാത്രമേ നമ്മള് പൈസ ക്രെഡിറ്റ് ചെയ്യുള്ളൂ. ഓക്കെ, അങ്ങനെയാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമ്മള് ആ റിസീവബിൾ ഉടനെ ക്യാഷ് ആവുകയും ചെയ്യുന്നു, ക്യാഷ് വർക്കിംഗ് ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് റിസർവ് ബാങ്ക് അതിന്റെ ഒരു ഗൈഡ് ലൈൻ ഉണ്ടാക്കിയേക്കുന്നത്. ഈ പല ഗവൺമെന്റ് സപ്ലൈസിനൊക്കെ ഗവൺമെന്റ്സ് വല്ലതും സ്റ്റേറ്റ് ഗവൺമെന്റ്സ് ഏതെങ്കിലും ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഗോവ ഗവൺമെന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കേരള ഗവൺമെന്റിന്റെ ഈ സിവിൽ സപ്ലൈസ് ഫോമൊക്കെ മേടിച്ച് പൂരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു അവസാനത്തെ ഒരു മീറ്റിംഗ് ഈ ലോക്ക്ഡൌണിന് മുമ്പ് നടക്കേണ്ടതായിരുന്നു, ലോക്ക്ഡൌൺ വന്നുകൊണ്ട് നടന്നിട്ടില്ല. അത് ഞങ്ങൾ ഏത് നിമിഷവും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു അവർ രജിസ്റ്റർ ആവുന്നുള്ളത്. ഗോവ ഗവൺമെന്റ്, തമിഴ്നാട് ഗവൺമെന്റ് ഒരുമാതിരി എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിനോടും രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഗുഡ്. കേരള ഗവൺമെന്റ് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ സിവിൽ സപ്ലൈസ്, KSFE,
പിന്നെ ഗവൺമെന്റിന്റെ ഏതോ ഒന്ന് രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഔഷധി ഒന്നുണ്ട്, ഔഷധി രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. പറയൂ സർ. ഒന്നിപ്പോ നിങ്ങൾ കാണിച്ചിരിക്കുന്ന മുഴുവൻ കോർപ്പറേറ്റ്സിനെയാണ്, വാങ്ങുന്നവരൊക്കെ കോർപ്പറേറ്റ്സ്. ഇപ്പൊ നമ്മളിപ്പോ ചെറുകിട വ്യവസായ മേഖലയില് കോർപ്പറേറ്റ്സിന് മാത്രം കൊടുക്കാതെ സാധാരണ ഡീലേഴ്സിന് കൊടുക്കുന്ന ഐറ്റംസ് ഉണ്ടാവില്ല, ഡീലർഷിപ്പിലുള്ള. നമ്മളെ ഡീലർഷിപ്പിലുള്ള ഐറ്റംസ് കൊടുക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മളെ ചെറുകിട വ്യവസായ മേഖലയിലൊക്കെ ഇപ്പൊ കോർപ്പറേറ്റ്സിനല്ലല്ലോ സാധനങ്ങൾ കൊടുക്കുന്നത്, വളരെ കുറച്ചൊരു മൈനോറിറ്റി മാത്രമല്ലേ ചെറുകിട വ്യവസായ മേഖലയിൽ ഇപ്പൊ കോർപ്പറേറ്റ്സിനല്ലാതെ അല്ല കോർപ്പറേറ്റ്സിന് കൊടുക്കുന്നുണ്ടാവും. അല്ലാതെ ഇപ്പൊ ഡീലർഷിപ്പ് സെയിൽ ആയിരിക്കുമല്ലോ, ഡീലർ ടു കസ്റ്റമർ എന്നുള്ള രീതിയിലാണല്ലോ പോകുന്നത് അധികം, ഒരു 90% അങ്ങനെയാണല്ലോ പോകുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ ചെറുകിട വ്യവസായി എന്ന് പറയുന്ന ആളാണ് ആക്ച്വലി സെല്ലറാണ്, അയാൾ ബയർ എന്ന് പറയുന്നത് ഡീലറാണ്. അപ്പൊ ആ ഡീലർ എടുത്തുന്ന ആ ഡീലർ എടുത്തുന്ന അല്ല സാറേ, ഞാൻ പറയുന്നത് ചെറുകിട ആണല്ലോ, നമ്മൾ പറയുന്നത് MSME ആണല്ലോ. അപ്പൊ ആ ഡീലർഷിപ്പിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ നിന്ന് കിട്ടുന്ന അവിടെയാണല്ലോ റിസീവബിൾസ് വരുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ പാൻഡമിക് പീരീഡിലൊക്കെ റിസീവബിൾസ് ഏറ്റവും കൂടുതൽ വരുന്നത് ഡീലേഴ്സിന്റെ അടുത്താണ്. അപ്പൊ അവിടുന്ന് നമ്മൾക്ക് ഈ ചെറുകിട വ്യവസായികൾക്ക് കിട്ടുന്നതിനെ ഈ സ്കീം ഉപകരിക്കുമോ, ഒന്ന്, നമ്പർ വൺ. നമ്പർ ടു, നിങ്ങൾ ഇതിനെ ഒരു സർവീസ് ചെയ്യുന്ന നിങ്ങൾ ഇതിന് എത്രയാണ് സർവീസ് ചാർജ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതെന്താണ്, അതും കൂടെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോ പ്രേം സാർ പറഞ്ഞ ആദ്യത്തേത് അത് ഇപ്പോ ആയിട്ടില്ല, അതിന് ഇപ്പൊ ഒരു പരിഹാരമില്ല. ഇത് വലിയ നമ്മളെക്കാളും കൂടിയ ക്രെഡിറ്റ് റേറ്റിംഗ് ഉള്ള ആൾക്കാർക്ക് സപ്ലൈ ചെയ്യുമ്പോൾ ആണ് ഇത് ഉപകരിക്കുള്ളൂ. നമ്മളെക്കാളും ക്രെഡിറ്റ് റേറ്റിംഗ് കുറഞ്ഞ ഡീലർ ഡിസ്ട്രിബ്യൂട്ടർ അല്ലെങ്കിൽ ക്രെഡിറ്റ് റേറ്റിംഗ് കുറഞ്ഞ കമ്പനികളാണെങ്കിൽ എന്താ പറയുക, താത്വികമായിട്ട് നമുക്ക് ചെയ്യാം അല്ലെങ്കിൽ തിയറട്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാം, പക്ഷെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ബാങ്കിൽ നിന്ന് അതിന് ഈ ലേലത്തിൽ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല. നമ്മൾ ഒരു നല്ല പേരുള്ള കമ്പനി അല്ലെങ്കിൽ ബാങ്കുകാർ മൈൻഡ് ചെയ്യില്ല, അവര് ലോൺ വിളിക്കില്ല. നമ്മള് പിന്നാലെ ചെന്ന് സാറെ അതിന് ബില്ല് വന്നിട്ട് ബില്ല് എന്താ കൊട്ടിയാത്തതെന്ന് ചോദിച്ചാൽ അത് നോക്കട്ടെ പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ അവര് ചെയ്യില്ല. അത് നല്ല റേറ്റിംഗ് ഉള്ള കമ്പനീസിന്റെ അവര് ബില്ല് ലേലം വിളിക്കുള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കൂടിയും കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ് ഉണ്ടെങ്കിലേ. കാണിക്കാൻ പാടില്ലാത്തതാണ്, ഞാൻ ഈ ഞങ്ങളുടെ വെബ്സൈറ്റ് ഞാൻ എന്റെ ലൈവ് അഡ്മിൻ ഐഡി ഉണ്ട്. അപ്പൊ ചാർജസ് നമ്മള് 30 paisa ആണ് ആനുവലൈസ്ഡ്, അതായത് 100 rupees ബില്ല് ഒരു കൊല്ലത്തേക്ക് നിങ്ങൾ ഡിസ്കൗണ്ട് ചെയ്യുകയാണെങ്കിൽ അതിന് 30 paisa ആണ് മേടിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് 90 days അത് 30 x 4 ഹരിക്കും അല്ലേ, 4 months. അപ്പോ നമുക്ക് എത്ര 7.5 paisa വരും അല്ലെ, 7.5 paisa വരും, 100 x 7.5 വരും 90 days. അപ്പൊ എത്ര ദിവസത്തേക്കാണ് വെച്ചാൽ അത്രയും കണക്കെടുക്കുള്ള പ്രോറേറ്റയാണ് ചാർജ് ചെയ്യണത്, 100 x 30 paisa ഒരു വർഷത്തേക്ക്, അങ്ങനെയാണ് അതിന്റെ കണക്ക്. നിങ്ങൾക്ക് കേരളത്തില് സാർ ഒറ്റ ചോദ്യം ഇവിടെ കേരളത്തില് ഇതിലുള്ള ഈ മറ്റേ MSME ലെവലിലുള്ള ഏതെങ്കിലും ക്ലയന്റ്സ് ഇപ്പൊ ഉണ്ട് അങ്ങനത്തെ? കേരളത്തിൽ ഞാനത് ഓർത്തു, അത് ഈ തിരക്കിന്റെ ഇടയിൽ അതിന്റെ കണക്കെടുക്കാൻ പറ്റിയില്ല. ഉണ്ടാവും, കാരണം ഈ 608 സിറ്റീസ് സ്റ്റേറ്റ്സ് പറഞ്ഞോണ്ട് കേരളത്തിൽ എനിക്ക് ഒരാളായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ എറണാകുളത്തോട്ട് ഒരു റെൽകോൺ എന്ന് പറഞ്ഞിട്ട് കോൺക്രീറ്റിംഗ് ഒക്കെ ചെയ്യുന്നത് ശോഭ ഡെവലപ്പേഴ്സിനൊക്കെ അവർക്ക് അവർ ഒരുപാട് വർക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ ഒന്ന് രണ്ട് പേരോട് ഈ മലയാളം മാത്രം സംസാരിക്കുന്ന ആൾക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, കമ്പനിയിൽ മലയാളക്കാർ അധികം ഇല്ലാത്തതുകൊണ്ട്. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിലൊക്കെ കുറച്ച് പേരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, കൊച്ചിൻ ഷിപ്പ്യാർഡിനെ സപ്ലൈ ചെയ്യുന്ന കുറച്ച് ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഈസ്റ്റേൺ കോണ്ടിമെന്റ്സ് നമ്മുടെ മീരാൻ സാറുടെ, അവര് നമ്മുടെ പ്ലാറ്റ്ഫോമില് ഒരു മാസം കഷ്ടി 20-25 crore ബിസിനസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈസ്റ്റേൺ കോണ്ടിമെന്റ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കേരളത്തിൽ നിന്ന് അറിയണ നമ്മുടെ SFO ടെക്നോളജീസ് ഞാൻ പറഞ്ഞല്ലോ, നെസ്റ്റ് ഗ്രൂപ്പ്, അവരുടെ കമ്പനിയും ഏതാണ്ട് 30 crore ബിസിനസ് ചെയ്യുന്നുണ്ട്. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വോളിയം കുറവാണ് ഇപ്പൊ, അവര് ഈ കോവിഡൊക്കെ ആയിട്ട് അതിനുശേഷം ഇപ്പൊ നിന്നേക്കണെന്നാലും ഒരു 4-5 crore ബിസിനസ് അവർ ചെയ്യുന്നുണ്ട് കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഇതൊക്കെയാണ് എനിക്കിപ്പോ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. കേരളത്തിലെ സിന്തൈറ്റും രജിസ്റ്റേർഡ് ആണ്, പക്ഷെ അവര് ട്രാൻസാക്ഷൻസ് കുറവാണ്, അവര് ഒരു സോഫ്റ്റ്വെയർ മാറുകയൊക്കെ ചെയ്യായിരുന്നു, അങ്ങനെയുള്ളതുകൊണ്ട്. പിന്നെ ഇന്ത്യൻ ഓയിലിന്റെ ഒക്കെ കേരളത്തിലെ യൂണിറ്റുകൾ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് എനിക്ക് ഇപ്പൊ ഓർമ്മ വരുന്നത്. ഇതെങ്ങനെ ഫ്യൂച്ചർ എങ്ങനെയുണ്ട്? ബിക്കോസ് കുറേയും കൂടി അറ്റ്ലീസ്റ്റ് ഗവൺമെന്റിന്റെ കുറെ എസ്റ്റാബ്ലിഷ്മെന്റ്സും പിന്നെ കുറച്ചും കൂടി കമ്പനികൾ കൂടി ഓൺബോർഡ് ചെയ്യാൻ പറ്റിയാല്
MSME സെഗ്മെന്റും കുറേ യൂസ്ഫുൾ ആയിരിക്കും. മാത്രമല്ല ദേ ക്യാൻ റിസീവബിൾസ് ഡിസ്കൗണ്ടിങ് മാത്രമല്ല ദേ ക്യാൻ ബി ദേ ദംസെൽസ് ക്യാൻ രജിസ്റ്റർ ആൻഡ് ആക്സെപ്റ്റ് ബിൽസ് ഓഫ് അവർക്ക് ആ റോളും ചെയ്യാമല്ലോ അല്ലേ. ഓ അതിന് ഇപ്പൊ യു കെ സിന്ന കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ അടുത്ത ഒരു എസ് ബി ഐയുടെ സാർ എസ് ബി ഐ അല്ലായിരുന്നെ നമ്മുടെ പി കെ ഗുപ്ത സാറൊക്കെ ഉണ്ടായിരുന്ന കമ്മിറ്റി ഉണ്ട് യു കെ സിന്ന കമ്മിറ്റി. പ്രവീൺ കുമാർ ഗുപ്ത ഒക്കെ ആയിരുന്നു എസ് ബി ഐയുടെ എം ഡി ആയിരുന്നു അതല്ലേ. ഗുപ്ത സാറുണ്ടായിരുന്നു പിന്നെ എസ് ബി ഐന്ന് വേറെ ഒരാളും കൂടി ഉണ്ടായിരുന്നു എനിക്കാണെങ്കിൽ രജനീഷ് കുമാർ സാറും ഉണ്ടായിരുന്നു അന്ന് ആ കമ്മിറ്റിയിൽ. അപ്പൊ അവര് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ട്രെഡ്സ് സെക്കൻഡ് വിൻഡോ ഓപ്പൺ ചെയ്യാനായിട്ട്. അത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. അതിനകത്ത് കുറച്ച് ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് നമുക്ക് വേണം. അതായത് ഇൻവോയ്സിലെ ലെവലില് ഒരു ലീൻ ക്രിയേഷൻ ഒക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാവുമ്പോ അവര് പറയണത് ഈ ബയർ കമ്പനി വാങ്ങുന്ന ആളുടെ നിന്ന് ഇപ്പൊ ഒരു ഒതന്റിക്കേഷൻ പറഞ്ഞല്ലോ ഗോദ്രേജ് പറയണല്ലോ ഇത് ജെനുവിൻ ഇൻവോയ്സ് ആണെന്ന് പറയണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഒരു സ്റ്റെപ്പ് ഇല്ലാണ്ട് ഈ സെല്ലറുടെ ചെറുകിട ബിസിനസ്സുകാരന്റെ ബാലൻസ് ഷീറ്റിൽ തന്നെ മാത്രം നോക്കിയിട്ട് അതിന്റെ ബലത്തിൽ നമുക്ക് ലോൺ കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ് ഈ ട്രെഡ് സെക്കൻഡ് വിൻഡോ യു കെ സിന്ന കമ്മിറ്റി റെക്കമെൻഡ് ചെയ്തേക്കണേ. അത് അതിനു വേണ്ടിയിട്ട് പ്രധാനമായിട്ട് വേണ്ട രണ്ടു മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒക്കെ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സോഫ്റ്റ്വെയർ പ്രോട്ടോകോൾ ഉണ്ട്, ഒക്കെൻ പ്രോട്ടോകോൾ. അതായത് എല്ലാ ബാങ്കുകാരും ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ട് ഒരേ രീതിയിൽ ഇൻഫർമേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. അത് പല ഡാറ്റാബേസുകളിൽ നിന്ന് കമ്പനിയെ ആൾക്കാരെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കളക്ട് ചെയ്യുക. അതിന് അക്കൗണ്ട് എഗ്രിഗേറ്റേഴ്സ് എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാർക്ക് ലൈസൻസുകൾ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനും ആ ഇൻഫർമേഷന്റെ ബേസിസിൽ ലോൺ അപ്രൂവ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒക്കെയാണിപ്പോൾ ലൈവായിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി അതിൽ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രേഡ് സെക്കൻഡ് വിൻഡോ കൂടി ഓപ്പൺ ചെയ്യാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ ഈ പ്രേം സാറ് പറഞ്ഞ ഡീലർമാർക്ക് കൊടുക്കാവുന്ന റിസീവബിളും ക്രെഡിറ്റ് റേറ്റിംഗ് ഇല്ലാത്ത ആൾക്കാർക്ക് കൊടുക്കാവുന്ന റിസീവബിളും എല്ലാം നമുക്ക് അതിൽ ഫണ്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അത് പണിപ്പുരയിലാണ്, ഇപ്പൊ ലൈവ് അല്ല. ഒരു ചോദ്യം വന്നിട്ടുണ്ട്, ഹു വിൽ ബെയർ ദി ഇൻട്രസ്റ്റ് ഓഫ് ഡിസ്കൗണ്ടിങ് ദി ബിൽ. ആ ബെസ്റ്റ് ചോദ്യമാണ് അത്. ഇത് പ്യൂർലി ബാർഗൈനിങ് പവർ ആണ്, തൊള്ള തോന്നിയാണ്. അതായത് ഇപ്പൊ ഗവൺമെന്റ് കമ്പനികളിലൊക്കെ സപ്ലയർ ആണ് ബെയർ ചെയ്യണത്. ഓക്കെ, ചില പ്രൈവറ്റ് കമ്പനികളിലെ ബയർ ബെയർ ചെയ്യണമെന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ഇപ്പൊ പ്ലാറ്റ്ഫോമിൽ 800 കമ്പനി ഉണ്ടെങ്കിൽ 50% കമ്പനിയിലെ ബയറും 50% കമ്പനിയിലെ സപ്ലയർ ആണ്. അതിൽ ആർക്കാ ബലം, ശക്തി ആർക്കാണ് അതനുസരിച്ചിരിക്കും നിങ്ങളുടെ. അതിന് നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ ആരെങ്കിലും ഒരാളെ ബെയർ ചെയ്യുള്ളൂ, ഒന്നെങ്കിൽ ബയർ അല്ലെങ്കിൽ സെല്ലർ. അത് നിങ്ങൾ തമ്മിൽ തീരുമാനിച്ചാവ. ശക്തി കൂടിയ ആള് മിക്കവാറും മറ്റേ ആളെ അടിച്ച് അമർത്താണ് ചെയ്യാറ്. ഇപ്പൊ നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യാത്തവര് ചിലപ്പോ വേണമെങ്കിൽ മറ്റേ രണ്ട് പ്ലാറ്റ്ഫോമിൽ, സോ ഇറ്റ് ക്യാൻ ഹാപ്പൻ അല്ലേ. വേണമെങ്കിൽ നമുക്ക് മൂന്ന് പ്ലാറ്റ്ഫോം ചെക്ക് ചെയ്താലേ നമുക്ക് വേണ്ട കസ്റ്റമർ അവിടെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ അല്ലേ. അറിയാൻ പറ്റും, അറിയാൻ പറ്റും. ഓക്കെ, ഗുഡ്. പക്ഷേ ഇതില് ഇപ്പൊ ഞാൻ കണ്ടിരിക്കുന്ന ഒരു ഇത് എന്ന് വെച്ചപ്പോ ഇന്ത്യൻ ഓയിൽ, ഇന്ത്യൻ ഓയിലെ മൂന്ന് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റേർഡ് ആണ്. അല്ലെങ്കിൽ അപ്പൊ ഒരുമാതിരി നല്ല കമ്പനിക്കാരുടെ അടുത്തൊക്കെ ഈ മൂന്ന് പ്ലാറ്റ്ഫോമും ഒരുമിച്ച് ചെല്ലും. അപ്പോ കമ്പനി ഇതില് ചെയ്യാൻ മനസ്സുണ്ട് എന്നുണ്ടെങ്കിലേ അവര് മൂന്നിലും ചെയ്യും. കാരണം അവർക്ക് രജിസ്റ്റർ ചെയ്യണോണ്ട് 10 paisa നഷ്ടോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഇല്ല. ഈ KYC ഉള്ള ഡോക്യുമെന്റ് അവര് ഓൾറെഡി റെഡിയാണ് അവരുടെ കയ്യിലേ. അപ്പൊ അത് കൊടുക്കുകയും പിന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ എന്ത് പറഞ്ഞാലും അവര് പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷനിലാണോ നമ്മൾ അവസാനം ഒപ്പിടുന്നത്. അപ്പൊ അനിൽ സിക്സ് ആയി. ഒറ്റ ചോദ്യം കൂടെ കേട്ടോ. അതായത് സാറ് പറഞ്ഞല്ലോ, അപ്പൊ ബയറെ ആക്സെപ്റ്റ് ചെയ്തു, ബയർക്ക് ഒരു ടേം ഒരു ബാങ്കിനെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പൊ ട്രഡ്സ്, അതായത് നിങ്ങളെ കമ്പനി ഇപ്പൊ M1 കമ്പനി ഇപ്പോൾ ബാങ്കിനെ അറിയിക്കുന്നു പേയ്മെന്റ് കൊടുക്കാൻ അല്ലെ. ശരിക്കും പറഞ്ഞാന്നുണ്ടെങ്കിൽ അവർക്ക് സെല്ലർക്ക് ഫുൾ എമൗണ്ട് കിട്ടുന്നില്ലല്ലോ അവിടെ. അതല്ല, ഇപ്പൊ ബയറാണ് ഇൻട്രസ്റ്റ് ബെയർ ചെയ്യാൻ ഇതില് സമ്മതിച്ചിട്ടുണ്ടെന്നൊക്കെയാ. അപ്പൊ നമ്മൾ എന്ത് ചോദിച്ചാൽ ബാങ്കിൽ നിന്ന് ഇപ്പൊ 100 rupees ഇൻവോയ്സ്, 10 rupees ഇൻട്രസ്റ്റ്,
അപ്പോ ഇതേ എക്സാമ്പിള് രാമൻ കമ്പനി ഗോദ്റേജ് ബയർ ഓക്കെ അപ്പോ ഇതിലെ ഗോദ്റേജ് നല്ല കമ്പനി ആയതുകൊണ്ട് പറഞ്ഞിട്ടുണ്ടാവും ഈ ഇൻട്രസ്റ്റ് ഞങ്ങൾ ബെയർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടാവും ഓക്കെ അപ്പോ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാല് ബാങ്ക് SBI ആണെങ്കിൽ SBI നിന്ന് 90 rupees ഡെബിറ്റ് ചെയ്യും ഓക്കെ ഗോദ്റേജിന്റെ നിന്ന് 10 rupees ഡെബിറ്റ് ചെയ്യും അങ്ങനെ 100 rupees രാമൻ കമ്പനിക്ക് ക്രെഡിറ്റ് ചെയ്യും അപ്പൊ രാമൻ കമ്പനിക്ക് ഫുൾ ബിൽ വാല്യൂ കിട്ടും അപ്പോ ഇന്ത്യൻ ഓയിൽ ആണെങ്കിൽ കളി മാറി ഇന്ത്യൻ ഓയിൽ ആണെങ്കിൽ അവർ പറഞ്ഞേ ഇല്ല ഇൻട്രസ്റ്റ് ഒക്കെ നിങ്ങൾ എടുത്താൽ മതി എന്ന് പറഞ്ഞേ അപ്പോ നമ്മള് ഇന്ത്യൻ ഓയിലിനെ ഡെബിറ്റ് ചെയ്യാൻ പറ്റില്ല അപ്പോ 10 rupees അതായത് 90 rupees നമ്മൾ ബാങ്കിൽ നിന്ന് ഡെബിറ്റ് ചെയ്യും 90 rupees രാമൻ കമ്പനിക്ക് ക്രെഡിറ്റ് ചെയ്യും Thank you, Prem sir. Thanks, Jacob. Thank you very much for the valuable suggestions. I think session oru bangra simple language lum valle vyaktamayittu ellam ellarkum parnju manasilaki kodukkan pattil. So we are just going to conclude that. Before I conclude, I'll just summarize. You know, there's nothing. Onnu summarize cheyanilla. Pakshe enna vachalum namukku rendu karyangale irunnu manasilakkan pattiyathu. Onnu namukku open financial technology services inde productum ബാങ്കിങ്ങിൽ വരുന്ന മാറ്റങ്ങളിൽ പറ്റിയിട്ടായിരുന്നു നമ്മുടെ ദീന സംസാരിച്ചത് ഫസ്റ്റ് ഓഫ് ഓൾ അവർ പറഞ്ഞ ഒരു പോയിന്റ് വിച്ച് വാസ് വെരി ഇംപ്രസീവ് വാസ് ടൈം ഇൻ ഈസ് ക്രിട്ടിക്കൽ ഇൻ ദ കേസ് ഓഫ് ഓൻട്രപ്രണർ എന്നുവെച്ചാൽ അതൊരു ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് എലമെന്റ് ആണ് ഒരു ചെറുകിട വ്യവസായി എന്ന് പറയുമ്പോൾ അവരുടെ സമയം എന്താ സാധാരണ രീതിയിൽ നമ്മളൊരു ബാങ്ക് ട്രാൻസാക്ഷനോ അല്ലെങ്കിൽ ലോണോ എന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോൾ ഈ ചുറ്റിക്കളിയുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്കൊരു എന്താ പറയുക വ്യാപ്യമാക്കുന്നതും അതിനൊപ്പം നമുക്കൊരു ഫ്രസ്ട്രേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതും അതിനുപരി ദീന പറഞ്ഞത് അവരുടെ 4 pillars ആയിരുന്നു ബാങ്കിങ്ങും പേയ്മെന്റ്സും കംപ്ലയൻസും അക്കൗണ്ടിങ്ങും ആ 4 pillars ചുറ്റും എങ്ങനെയാണ് നടക്കുന്നതും ഹൗ ദേ ആർ ട്രൈങ് ടു ഇംപ്രൂവ് അപ്പോൺ ദാറ്റ് ആൻഡ് സ്റ്റഫ് ആൻഡ് സോ ഓൺ ഓൾസോ അതിനൊപ്പം ലെൻഡിങ്ങിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു എന്നുവെച്ചാൽ ഏത് രീതിയിലാണ് ഇപ്പോഴത്തെ മാറ്റങ്ങൾ വരുന്നത് ബാങ്കിങ്ങിലും ഏത് ടൈപ്പ് ഓഫ് ബാങ്കിങ് ആണ് പിയർ ടു പിയർ ലെൻഡിങ്ങും അതിൻ്റെ ഒപ്പം പിന്നെ യുനോ റവന്യൂ ബേസ്ഡ് ലെൻഡിങ്ങും അതിനെ പറ്റിയിട്ട് കുറച്ച് ക്ലാരിഫിക്കേഷൻസ് തന്നു വർക്കിംഗ് ക്യാപിറ്റലും ഗ്രോത്ത് ക്യാപിറ്റൽ രണ്ടിലും എങ്ങനെ രീതിയിലാണ് നമ്മൾ അതിനൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നത് ആ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി സോ ഐ തിങ്ക് താങ്ക്സ് ദീന ഫോർ പുട്ടിങ് ഓൾ ടുഗദർ ഇൻ എ വെരി എഫിഷ്യൻറ്റ് മാനർ ആൻഡ് ഓൾസോ ടോക്കിംഗ് അബൌട്ട് ദി പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ഡെമോ ഭയങ്കര ഫാസ്റ്റായിട്ട് നമുക്ക് കാണിച്ചു തരാൻ പറ്റി അതേമാതിരി ഇപ്പൊ നമുക്ക് വേറൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഹൗ എങ്ങനെയാണ് ബിൽ ഡിസ്കൗണ്ടിങ് ചെയ്യുക ഡിസ്കൗണ്ടിങ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ പദ്ധതികളുണ്ട് ഏത് വിധത്തിലാണ് ഇപ്പോഴത്തെ മാറ്റങ്ങൾ വരുന്നത് 3 platforms അവൈലബിൾ ആണ് ഇന്നത്തെ കാലത്ത് ചെറുകിട വ്യവസായികൾക്ക് പോയിട്ട് നമ്മുടെ ഇൻവോയ്സ് ഡിസ്കൗണ്ടിങ് ചെയ്യാൻ പറ്റുന്നതും അത് ഏത് സിമ്പിൾ വഴി കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉള്ളൊരു കാര്യമായിരുന്നു ഇപ്പൊ ജേക്കബ് നമ്മളിപ്പോ പങ്കുവച്ചത് അപ്പൊ അത് വ്യക്തമായി നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട് പിന്നെ അതേമാതിരി അതിലുള്ള ലിമിറ്റേഷൻസ് ഇപ്പോ ആസ് ഓൺ ഡേറ്റ് എന്തൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ടെന്നും ഏതൊക്കെ ഓർഗനൈസേഷൻസ് AAA ആയാലും ശരി AA+ ആയാലും ശരി ഏതൊക്കെ ഓർഗനൈസേഷൻ അതിൽ പ്ലാറ്റ്ഫോമിൽ ഉണ്ടെന്നും ആ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നുണ്ടെന്നും MSME കാർക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിൽ പോയാൽ എന്തൊക്കെ ഗുണങ്ങളും എളുപ്പങ്ങളും കിട്ടും എന്ന് നമുക്ക് വ്യക്തമാക്കി പറഞ്ഞു തന്നത് ജേക്കബിനോട് കുറവറ നന്ദി അപ്പൊ നമുക്ക് ഈ രണ്ട് ടോപ്പിക്സും വ്യത്യസ്തമായ രണ്ട് ടോപ്പിക്സ് ആയിരുന്നു ഇന്നത്തെ നമ്മുടെ വെബിനാർ സീരീസിലൂടെ നമുക്ക് നമ്മുടെ എന്താ പറയാ നമ്മുടെ മെമ്പേഴ്സ്മാരടുത്ത് വയ്ക്കാനുള്ളത് അത് രണ്ടും നല്ല ഡീറ്റെയിൽ ആയിട്ട് രണ്ട് ഓൺട്രപ്രണേഴ്സും നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പ്രസന്റ് ചെയ്തു സോ ടു ഗെറ്റ് ഇൻ ടു എ ഫോർമൽ വോട്ട് ഓഫ് താങ്ക്സ് ലെറ്റ് മീ ഇൻവൈറ്റ് എൽഡോസ് ജോൺസൺ ഫ്രം തൈ കേരള to formally deliver the word of thanks before the closure. Over to you, Eldos. Yeah, thank you Anil sir, that was a wonderful presentation with a lot of inputs and all. So first I would like to thank our all Khalid sir, MD SLK Foods and the state president of KSSAA for delivering the inauguration address. And I thank our eminent speakers, Mr. Dina Jacob, co-founder and CFO Open Financials, and Mr. Jacob Raphael, CEO MI Exchange, for a great speech with great inputs all. And I thank Rahim sir who rendered the welcome address, and I also thank Ajay sir who is a real backbone of this web series, and also thank Adil sir who coordinated the events today. And last not but the least, I thank every participant who were with us from the beginning. Thank you all, wish to see you again. Have a great evening. Thank you.
Thank you all. This was very productive, Dina and Jacob and Anil. Thank you all making this a very wonderful session. I will be uploading this in YouTube also. The ecosystem will be listening to this, hearing this. Let us support them. Great. Thank you very much. Anil. Again, you have done a wonderful job. Congratulations to Kerala State Small Industries Association. At state level as well as district level, Anil Balan for the coordinating, and above all, Madam Dina and Jacob Raphael for their wonderful presentation inputs. Thank you so much. All the very best. Shankar Narayan signing off. Bye bye. See you next time. Yeah, see you. Thank you very much. Right.